ഉണ്ടായിരുന്നു. ഇന്ന് നേരത്തെ കയറിയതാണ്. പറഞ്ഞാ മതി അവിടെ നിന്ന് മാതാജിയുടെ അടുത്ത്. അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വേറെ ടൈമിൽ നിന്ന് കേറിക്കോട്ടെ? കേറാലോ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ 3 മണിയുടെ ക്ലാസ്സിൽ കയറേണ്ടതാണ്. അപ്പൊ ഇന്ന് നേരത്തെ കയറിയതാട്ടോ. സാവിത്രി ദാമോദരൻ. ഹരേ കൃഷ്ണ, കേറിക്കോളൂ. വൈകുന്നേരത്തെ ക്ലാസ്സുകാരൊക്കെ കേറിക്കോളൂ. സന്തോഷ രാവിലേക്ക് വരുമ്പോ. വൈകുന്നേരം എത്ര മണിക്കാ മാതാജി ക്ലാസ് ഉണ്ടാവണം? വൈകുന്നേരം 8:30-ക്ക്. ഓക്കെ മാതാജി. മാതാജി യാത്രയിലാണെന്ന് തോന്നുന്നു അല്ലേ? യാത്രയിലാണ്. ശരി കേട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 3 കർമ്മയോഗം. നമ്മുടെ 3ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ് നമ്മൾ ഇന്ന്. കർമ്മയോഗം, അതാണ് അധ്യായം 3. ഇന്നലെ നമ്മൾ 2ാമത്തെ അധ്യായം പഠിച്ചു, ഗീതാവിഷയ സംഗ്രഹം. ഇന്ന് 3ാമത്തെ അധ്യായം കർമ്മയോഗം. ഇപ്പോ അതിനു മുന്നേ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ എന്താ കണ്ടത്? ഇന്നലെ എന്തൊക്കെയാ പഠിച്ചത്? അൺമ്യൂട്ട് ചെയ്തോളൂ. ആത്മാവിന്റെ പറ്റി പഠിച്ചു. ആത്മാവ് എന്താണ്, ശരീരം എന്താണെന്നൊക്കെ പഠിച്ചു. ആത്മാവാണ് ശാശ്വതമായത്, ശരീരം നശിക്കും. പിന്നെന്താ പഠിച്ചത് ഇന്നലെ? ആത്മാവിന് ജനന മരണമില്ല. ആത്മാവിന് ജനന മരണമില്ല. ഭഗവാൻ സാക്ഷാത്കാരം. 3 സാക്ഷാത്കാരം പഠിച്ചല്ലോ നമ്മൾ ഇതല്ലേ. ബ്രഹ്മസാക്ഷാത്കാരം, പരമസാക്ഷാത്കാരം, ഭഗവാൻ സാക്ഷാത്കാരം. പിന്നെ 84 ലക്ഷം ജീവി വർഗങ്ങൾ പഠിച്ചു. പിന്നെ ഭഗവാന്റെ കാര്യങ്ങൾ പരാശര മഹർഷി പറയും. മഹർഷി ഭഗവാൻ എന്ന വാക്കിന് നിർവചനം കൊടുത്ത് പഠിച്ചു. അതെ. പിന്നെ മനുഷ്യ ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചത്. ഭൂമി, ജലം, ആകാശം, വായു, അഗ്നി, മനസ്സ്. അതെ, മനസ്സില്ല. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇന്ദ്രിയങ്ങളാണ് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ ചിദപ്രജ്ഞൻ അല്ലെ. നമ്മള് ലാസ്റ്റ് ഒരു കൺക്ലൂഷനിൽ എത്തിയത് എന്താണെന്നല്ലേ? നമുക്ക് എന്താ വേണ്ടെന്ന് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നു. അതെ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ഭഗവാൻ സേവനം ചെയ്ത്. അതെങ്ങനെ സാധിക്കുള്ളൂ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട്? നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം നമ്മൾ ചെയ്യാതിരിക്കണമെങ്കിൽ അതിനേക്കാളും ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്താലാണ് നമ്മ ആ ഒരു കാര്യം ചെയ്യുന്നത് അല്ലെ. ഇപ്പൊ നമ്മളൊരു കുട്ടി ഒരു ചോക്ലേറ്റ്, ഒരു എക്ലെയറിന് വേണ്ടിയിട്ട് കരയുമ്പോ ആ കുട്ടിക്ക് ഒരു ഡയറി മിൽക്ക് കിട്ടിക്കഴിഞ്ഞാൽ എക്ലെയറിന് വേണ്ടി പിന്നെ കരയില്ല അല്ലെ. അങ്ങനെയല്ലേ നമ്മള്? അപ്പൊ നമ്മള് അതേപോലെ തന്നെ ആയിരിക്കണം നമുക്കപ്പൊ ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കണമെങ്കിൽ ഇപ്പൊ നമുക്കിപ്പോ എന്താ പറയാ, ഇപ്പൊ നമ്മള് ടിവിയില് സിനിമ കാണുക, സീരിയൽ കാണുക ചെയ്യേണ്ട സമയമാണ്. അപ്പൊ നമ്മൾ അത് കാണുന്നതിന് അതിനേക്കാളും താല്പര്യമുള്ള ഒരു സബ്ജക്ട് നമുക്ക് ഉണ്ടായാലാണ് ആ സമയം നമുക്ക് അത് കാണാതെ ഇതിലേക്ക് നമ്മൾ മാറുള്ളൂ.
അങ്ങനെ വന്നാലേ നമുക്ക് അല്ലാതെ നമുക്ക് നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റില്ല. നമുക്ക് എന്ത് വേണം? നമുക്ക് നമ്മളാ ആഗ്രഹിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് ഇഷ്ടം തോന്നുന്ന ഒരു കാര്യം നമുക്ക് ചെയ്യണം. ആ ഇഷ്ടം തോന്നിപ്പിക്കുന്നത് എന്തായിരിക്കണം? ഭഗവാനെ പറ്റിയുള്ള കാര്യങ്ങളാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് അതിലേക്ക് പറ്റുന്നത്. അപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ അല്ലാതെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റില്ല ഒന്നും. നമ്മളോട് ഇപ്പൊ ഭക്ഷണം കഴിക്കേണ്ടെന്ന് നമുക്ക് പറഞ്ഞ പറ്റുമോ? നമുക്ക് ഇഷ്ടമുള്ള വസ്തു കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ അതിനേക്കാളും ഇഷ്ടമുള്ള ഒരു കാര്യം നമുക്ക് കിട്ടണം, എന്നാലേ നമ്മൾ അത് ചെയ്യാതിരിക്കുള്ളൂ. അങ്ങനെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവത് സേവനം ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് അതിനോട് അത്രയും രുചി വരണം, അത്രയും ആഗ്രഹം വരണം. ഇതിനേക്കാളും നല്ലത് അതാണ്, ശ്രേഷ്ഠമായത്, അല്ലെങ്കിൽ നമുക്ക് അതിനേക്കാളും താല്പര്യം അതിനോട് വരുമ്പോഴാണ് പതുക്കെ നമ്മൾ ഇത് വേണ്ടെന്ന് വെക്കുന്നത്. അല്ലാതെ നമ്മളത് വേണ്ടെന്ന് വെക്കില്ല. നമ്മൾ മനുഷ്യർ അങ്ങനെയാണല്ലോ എപ്പോഴും. നമുക്ക് ഇഷ്ടമുള്ളവരുടെ നമ്മൾ പോകാം, അല്ലെങ്കിൽ നമ്മളെ മനസ്സിൽ അതിലേക്ക് നമ്മൾ കൊണ്ടുപോകും. അങ്ങനെയാണ് ചെയ്യാം. നമ്മള് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നാണ് നമ്മൾ ഇന്നലത്തെ അധ്യായത്തില് നമ്മൾ ഫൈനലി എത്തി നിൽക്കുന്നത് അവിടെയാണ് അല്ലെ? ഇന്നലെ പറഞ്ഞു വന്നപ്പോ നമുക്ക് ഫസ്റ്റ് മനസ്സിലായത് സ്ഥിതപ്രജ്ഞനാകണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇന്നത്തെ അധ്യായത്തിന്റെയും ഫൈനലി നിൽക്കുന്നത് അവിടെ തന്നെയാണ്. അപ്പൊ മൂന്നാമത്തെ അധ്യായത്തിന്റെ പേര് കർമ്മയോഗം. ഇന്നലെ നമ്മള് 3 യോഗത്തെ കുറിച്ച് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു ജസ്റ്റ്. ഇനി ഇന്നത്തെ അധ്യായത്തില് കർമ്മയോഗത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞു അല്ലെ, വൈകുന്നേരത്തെ ക്ലാസ്സിലാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണത്? നമ്മള് കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മള് എന്താണ് പറയാ, 24 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാം. നമ്മൾ അതിൽ ഏറ്റവും ശരിക്കും ലാസ്റ്റ് ജന്മാണ് എന്ത് ജന്മം എന്ന് പറയും? മനുഷ്യ ജന്മം എന്ന് പറയും. നമ്മളങ്ങനെ മനുഷ്യ ജന്മാണ് ലാസ്റ്റ് ജന്മം എന്ന് കേട്ടിട്ടുണ്ടോ? പക്ഷെ ആ ജന്മം, ലാസ്റ്റ് ജന്മം മനുഷ്യ ജന്മാക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ച്, അതായത് കർമ്മം, നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ചാണ് നമ്മുടെ ജന്മം, ലാസ്റ്റ് ജന്മം മനുഷ്യ ജന്മം ആക്കണോ അതല്ലെങ്കിൽ ഇനി വീണ്ടും മറ്റുള്ള ശരീരങ്ങളിലൂടെ കടന്നു പോകണമെന്ന് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് അത് നമ്മൾ അതിൽ കൊണ്ടുപോകുന്നത്. നമ്മൾ ഇന്നലെ പറഞ്ഞു ആത്മാവിന്റെ ഉള്ളൊരു കവറിങ് മാത്രമാണ് ഈ ശരീരം എന്ന് പറയുന്നത് അല്ലെ? നമ്മള് ഡ്രസ്സ് മാറ്റിയിടുന്നത് പോലെ. ഇപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സാരി ഉടുക്കും, ചുരിദാർ ഇടും. അതേപോലെയാണ് ചിലപ്പോ മനുഷ്യന്റെ കവറിങ് ആയിരിക്കും, ചിലപ്പോ മൃഗത്തിന്റെ കവറിങ് ആയിരിക്കും, ചിലപ്പോ പക്ഷിയുടെ ആയിരിക്കും. ഈ ആത്മാവ് ഇങ്ങനെ ഓരോ കവർ ഇടുന്നത് മാത്രം നമ്മുടെ ഡ്രസ്സ് മാറുന്നത് പോലെ. അത്രയുള്ള ആത്മാവിനെ കുറിച്ച് സംബന്ധിച്ച് ഈ ശരീരങ്ങൾ. അപ്പൊ അത് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ അനുസരിച്ചാണ്. അപ്പൊ അതാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തില് നമ്മൾ കുറെ മനസ്സിലാക്കാൻ പോകുന്നത് കർമ്മയോഗത്തെ കുറിച്ച്. അപ്പൊ ഇന്ന് മൂന്നാമത്തെ അധ്യായം കർമ്മയോഗം. കർമ്മത്തില് നമുക്ക് പറയാം നിഷ്കാമ കർമ്മമുണ്ട്, സകാമ കർമ്മമുണ്ട്, പിന്നെ കർമ്മയോഗം ഉണ്ട്. അപ്പൊ കർമ്മയോഗം എന്ന് പറഞ്ഞാല് യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് യോഗം എന്ന് പറയാം. യോഗം എന്ന് പറഞ്ഞാല് ഭഗവാനായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് നമ്മള് യോഗം എന്ന് പറയുന്നത്. ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക. അപ്പൊ കർമ്മയോഗം എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്തിൽ വരും? കർമ്മയോഗത്തിൽ വരും. അതായത് ഭക്തിയുത സേവനം എന്ന് പറയാം നമുക്ക്. അപ്പൊ ഭഗവാന്റെ വേണ്ടിയിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന എല്ലാം നമുക്ക് എന്തിൽ പറയാം? ഈ കർമ്മയോഗം അല്ലെങ്കിൽ ഭക്തിയുത സേവനം എന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെ വേറെ 2 തരത്തിൽ നമുക്ക് കർമ്മം പറയാം. ഒന്ന് സകാമ കർമ്മം, രണ്ടാമത്തത് നിഷ്കാമ കർമ്മം. ഒന്ന് സകാമകർമ്മം. സകാമകർമ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ആഗ്രഹത്തോടെ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് എന്ത്? സകാമകർമ്മം. ഫലം ആഗ്രഹിക്കുകയാണ്, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് ഫലം ആഗ്രഹിക്കുകയാണ്. നമ്മളിപ്പോ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തിട്ട് നമ്മളത് വിചാരിക്കുകയാണ് നാളെ നമുക്കത് തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ അവർ അതിലും കൂടുതൽ നമുക്കത് തിരിച്ചു തരും എന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മമാണ് എന്ത്? സകാമകർമ്മം. പിന്നെ നിഷ്കാമ കർമ്മം എന്ന് പറഞ്ഞാല് ഫലം ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്യാം. നമ്മൾ അതിൽ നിന്ന് ഫലം ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ ചെയ്യുന്ന കർമ്മം. എന്നാൽ അർജുനനോട് ഭഗവാൻ പറഞ്ഞില്ല, നീ നിന്റെ കർത്തവ്യമാണെന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് ചെയ്യുക, അതിന്റെ ഫലം നീ ആഗ്രഹിക്കാതെ നിന്റെ കർമ്മമാണ് എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അത് നിഷ്കാമ കർമ്മമാണ്. ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുക. നമ്മളൊരു ഡ്യൂട്ടിയാണ്, നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണെന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് ചെയ്യുന്നു, നമ്മൾ അതിന്റെ ഫലം ആഗ്രഹിക്കുന്നില്ല. അപ്പൊ നമുക്ക് എന്തുണ്ടാവില്ല? ഫലം ആഗ്രഹിച്ചില്ലെങ്കിൽ. ഫലം ആഗ്രഹിക്കുമ്പോ എന്താ? നമ്മൾ വിചാരിച്ച പോലെ അത് അവര് ചെയ്യാതെ വരുമ്പോ നമുക്ക് വിഷമം ഉണ്ടാവും, പ്രയാസം ഉണ്ടാവും അല്ലെ? നമ്മള്
അങ്ങനെ വിചാരിക്കും. ഇപ്പൊ നമ്മളെ ആർക്കെങ്കിലും ബന്ധുക്കളോ ആരുടെയൊക്കെ ആയിക്കോട്ടെ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുത്തിട്ട് നമ്മൾ വിചാരിക്കും അവര് നമ്മളോട് ഭയങ്കരമായിട്ടൊരു നന്ദി പറയണം എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ അവര് നമ്മളോട് അതേ രീതിയിൽ റെസ്പോണ്ട് ചെയ്യണം നമ്മൾ വിചാരിക്കും. പക്ഷെ അവരൊന്നും മൈൻഡ് ചെയ്യില്ല. അപ്പൊ നമ്മളത് ആഗ്രഹിക്കും, പക്ഷെ അത് കിട്ടാതെ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ചെറിയൊരു വിഷമം തോന്നും. നമ്മൾ ഇത്രയും വലിയൊരു കാര്യം ചെയ്തു കൊടുത്തിട്ട് അവര് നമ്മളെ മൈൻഡ് പോലും ചെയ്തില്ല. കാരണം നമ്മൾ അത് ഒരു ആഗ്രഹിക്കുകയാണ്, അവിടെ ഒരു ഫലം ആഗ്രഹിക്കുകയാണ് നമ്മൾ. അത് നേരെ മറിച്ച് നമ്മൾ ഒന്നും ആഗ്രഹിക്കുന്നില്ല, അവരത് പറഞ്ഞു, നമ്മൾ അത് ചെയ്തു കൊടുത്തു, കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവരെങ്ങനെ നമ്മളോട് പ്രതികരിച്ചാലും നമ്മളോട് താങ്ക് യു പറഞ്ഞാലും ഇല്ലെങ്കിലും നമുക്ക് യാതൊന്നുമില്ല, അല്ലെ? അപ്പൊ നമുക്ക് അവിടെ ഫലം ആഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാകുന്നത്? പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്. അത് ഇല്ലെങ്കിൽ നമുക്ക് അവിടെ എന്തില്ല? വിഷമങ്ങളില്ല എപ്പോഴും. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് വിഷമങ്ങളില്ല, പ്രയാസങ്ങളൊന്നുമില്ല. അപ്പൊ അങ്ങനെ ചെയ്യുന്ന കർമ്മമാണ് നിഷ്കാമ കർമ്മം. ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. കാരണം ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം നമ്മൾ ചെയ്യാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ ഫലം ചിലപ്പോ പുണ്യമാകാം, ചിലപ്പോ ദോഷമാകാം. ഏതായാലും നമ്മൾ അത് അനുഭവിക്കേണ്ടതായിട്ട് വരും, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ. ഭഗവാന് വേണ്ടി കർമ്മം ചെയ്തു കഴിഞ്ഞാലോ അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നില്ല. കാരണം നമ്മൾ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ സേവനത്തിനായിട്ട് ചെയ്യുമ്പോൾ അതാണ് കർമ്മയോഗം. അപ്പൊ നമുക്ക് അവിടെ എന്തില്ല? ബാലൻസ് ആയിട്ട് പോകണം, ഒന്നുമില്ല, നമുക്ക് അവിടെ കർമ്മേ ഇല്ല. അപ്പൊ നമുക്ക് അവിടെ ഒന്നും അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. നിഷ്കാമ കർമ്മം ചെയ്താലും എന്താണ്? ഫലമില്ല. നമ്മൾ ഫലം ആഗ്രഹിക്കാതെയാണ് കർമ്മം ചെയ്യുന്നത്. അപ്പൊ അവിടെ നമുക്ക് എന്ത് വരുന്നില്ല? ഫലം ആഗ്രഹിക്കേണ്ടി വരില്ല. അല്ലാതെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെ അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. നമുക്കിനി അധ്യായത്തിലേക്ക് പോകാം. കർമ്മയോഗം. ഹരേ കൃഷ്ണ. അപ്പൊ 3-ാമത്തെ അധ്യായം കർമ്മയോഗം. അധ്യായം 3 കർമ്മയോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇവിടെ അർജുനന്റെ സംശയം അതാണ്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ രണ്ട് കാര്യം നമ്മൾ പറഞ്ഞില്ല. ഒന്ന് കർമ്മയോഗം, നിഷ്കാമ കർമ്മം പറഞ്ഞു, പിന്നെ രണ്ടാമത്തത് കർമ്മയോഗവും പറഞ്ഞു. അപ്പൊ ഇന്നലെ ഭഗവാൻ 2 തരത്തിൽ അർജുനനോട് പറയുന്നുണ്ടായിരുന്നു. ഒന്ന് പറഞ്ഞു, എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു? നീ കർമ്മം ചെയ്യണം, ഫലം ആഗ്രഹിക്കാതെ ചെയ്യണം എന്ന് പറഞ്ഞു അല്ലെ? ഓർമ്മയുണ്ടോ? അങ്ങനെയല്ലേ പറഞ്ഞ? പാപം ഏൽക്കില്ല എന്ന് പറഞ്ഞ എന്താണ്? നീ നിന്റെ കടമയാണ്, നീ ക്ഷത്രിയനാണ്, നിന്റെ ഉത്തരവാദിത്തമാണെന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് നീ കർമ്മം ചെയ്യാനായിട്ട് പറഞ്ഞു അല്ലെ? പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞു, എങ്ങനെ? ഭക്തിയോടുകൂടി പ്രത്യവായോന വിദ്യത്തെ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോപയ. ഭക്തിയോടെ കർമ്മം ചെയ്യാനും പറഞ്ഞു. അപ്പൊ നിനക്ക് മഹാഭയങ്ങളിൽ നിന്നും മാറി നിൽക്കാനായിട്ട് സാധിക്കും, നിന്നെ രക്ഷപ്പെടാൻ സാധിക്കും എന്ന് പറഞ്ഞു ഇല്ലേ? 2 കാര്യം പറഞ്ഞില്ലേ ഇന്നലെ ഭഗവാൻ അർജുനന്റെ അടുത്ത്? അപ്പൊ അർജുനന് സംശയം, ഇത് ഏതാണ് ഇതിൽ നല്ലത്, ഏതാണ് ശ്രേഷ്ഠമായത് എന്നാണ് അർജുനന്റെ ചോദ്യം. ഇപ്പൊ ഇവിടെ 3-ാമത്തെ അധ്യായം തുടങ്ങുന്നത് അങ്ങനെയാണ്. അപ്പൊ 3-ാമത്തെ അധ്യായം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പോ ബുദ്ധി എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തെയാണ് പറയുന്നത്. കർമ്മയോഗം അതിനെയാണ് പറയുന്നത് ഇവിടെ. ജനാർദ്ദന, ഭഗവാനെ വിളിക്കുന്നത് ജനാർദ്ദന എന്ന് വിളിക്കുന്നത്. ജനാർദ്ദന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപാലിക്കുന്നവനാണ് എല്ലാവരും ഭഗവാൻ. പിന്നെ കേശവ, കേശി എന്ന അസുരനെ വധിക്കുന്നത് കൊണ്ടാണ് ഭഗവാനെ കേശവ എന്ന് വിളിക്കുന്നത്. ജനാർദ്ദന, കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ, അതായത് ബുദ്ധിയോഗം, നമ്മള് കർമ്മയോഗം അതാണ് പറഞ്ഞത്. കർമ്മയോഗമാണെന്ന് പറയുന്നുവെങ്കിൽ എന്തിനാണ് എന്നെ ഈ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? തന്നെ ഈ ക്രൂരമായ യുദ്ധത്തിനെ പ്രേരിപ്പിക്കുന്നത് എന്തിനാണെന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹായ സീവമേ തതേകം വദ നിശ്ചിത്യം യേന ശ്രേയോഹമാപ്നുയാം.
ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധി അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായതെന്ന് തീർത്ത് പറഞ്ഞു തരൂ. അപ്പൊ ഈ ദ്വയാർത്ഥങ്ങളുള്ള അഭിപ്രായം കൊണ്ട്, അപ്പൊ രണ്ട് തരത്തിലൂടെ പറയാം അല്ലെ. അപ്പൊ ഈ ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങൾ കൊണ്ട് അങ്ങ് എന്റെ ബുദ്ധി അമ്പരപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതില് എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്താണെന്ന് തീർത്ത് പറഞ്ഞു തരാമോ എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഇതിൽ ഏതാണ് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത്, ഏറ്റവും നല്ലത് ഏതാണെന്ന് പറഞ്ഞു തരാനാണ് ഇവിടെ ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത്. ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത് ഇരുന്നിട്ട്? ഭഗവാൻ പറയുന്നത് ന കർമ്മണാമനാരംഭം നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ നച്ചാ സന്യാസനാദേവ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവില്ല. സന്യാസം കൊണ്ട് ആർക്കും പരിപൂർണത നേടാൻ സാധിക്കില്ല. അപ്പൊ ഇവിടെ ഭഗവാൻ എന്ത് പറയുന്നത്? കർമ്മം ചെയ്യാതിരുന്നാൽ ആർക്കും കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിന്ന് മുക്തരാവാൻ സാധിക്കില്ല. അപ്പൊ നമ്മള് പറഞ്ഞില്ലേ, നമുക്ക് എന്തായാലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് എന്തുണ്ടാവും? ഫലം ഉണ്ടാവും. നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോ ആ പ്രവൃത്തിക്ക് എന്തുണ്ടാവും? അതിനൊരു പ്രതിപ്രവർത്തനം. നമ്മൾ എന്ത് ചെയ്താലും അതിനെന്തുണ്ടാവും? അതൊരു പ്രതിപ്രവർത്തനം അതിന് വരും. നമ്മൾ നല്ലത് ചെയ്താലും വരും, ചീത്ത ചെയ്താലും വരും. നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്താലും ആ ചെയ്യുന്ന പ്രവൃത്തിക്ക് തിരിച്ചൊരു ആക്ഷൻ അവിടെ ഉണ്ടാവും. അത് നല്ലതായാലും ചീത്തയായാലും. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന ചെയ്യാതിരുന്നാ പോരെന്ന്. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നമ്മൾ കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിന്ന് മുക്തരാവില്ല. അപ്പൊ കർമ്മം ചെയ്യാതിരുന്നാല് ആർക്കും കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിന്ന് മുക്തരാകാൻ സാധിക്കില്ല. ഇനി സന്യാസം കൊണ്ടാണെങ്കിൽ ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. എന്നാ വിചാരിക്കാണ് സന്യാസം ചെയ്യാന്ന്, അതുകൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നത് നമുക്ക് ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട കർമ്മം നമ്മളെല്ലാവരും ചെയ്തേ പറ്റൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നമുക്ക് ആർക്കും കർമ്മത്തിൽ നിന്ന്, നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. എല്ലാവരും വിധിക്കപ്പെട്ട കർമ്മങ്ങളെ നിറവേറ്റിയേ ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം മാത്രമേ ഒരാൾക്ക് സന്യാസിയാവാനും സാധിക്കുള്ളൂ. അല്ലാതെ വിധിക്കപ്പെട്ട കർമ്മങ്ങളൊന്നും അനുഷ്ഠിക്കാതെ ഒരു വ്യക്തിക്ക് നേരെ എന്തിലേക്ക് കടക്കാൻ സാധിക്കില്ല? സന്യാസത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കില്ല. സന്യാസം എന്ന് പറയുന്നത് നമ്മളെ ചതുർത്ഥ ആശ്രമങ്ങൾ, 4 ആശ്രമങ്ങൾ പറയുന്നുണ്ട്. അതിൽ 4ാമത്തെയാണ് എന്ത്? സന്യാസം. ഫസ്റ്റത്തെ ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഈ 4ാമത്തതാണ് ഇതിൽ വരുന്നത്, സന്യാസത്തിൽ വരുന്നത്. ശരിയായ രീതിയിൽ ബ്രഹ്മചര്യം അനുഷ്ഠിക്കാതെ, ഗൃഹസ്ഥം പാലിക്കാതെ, വാനപ്രസ്ഥം അനുഷ്ഠിക്കാതെ നമുക്ക് നേരെ എവിടേക്ക് പോകാൻ പറ്റില്ല? സന്യാസത്തിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണ്? ഇവിടെ കർമ്മം ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? സന്യാസത്തിലേക്ക് കടക്കണമെങ്കിൽ തന്നെ. ഇപ്പൊ നമ്മളെ ഈ 4 ആശ്രമങ്ങൾ എന്ന് പറഞ്ഞ ഫസ്റ്റത്തെ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു 25 വയസ്സ് വരെ നമുക്ക് എന്ത് പറയാ? പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പീരീഡ്. അതാണ് എന്ത്? ബ്രഹ്മചര്യം എന്ന് പറയാ. ബ്രഹ്മചര്യത്തിന്റെ ഒരു പീരീഡ് പറയാ. 25 വയസ്സ് വരെയൊക്കെ ബ്രഹ്മചര്യ പീരീഡാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ട കർമ്മം നമ്മൾ എന്താണ്? നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്തേ പറ്റൂ. അത് കഴിഞ്ഞ് നമ്മൾ എന്തിലേക്ക് കടക്കാണ്? ഗൃഹസ്ഥത്തിലേക്ക് കടക്കാണ്. നമ്മൾ പിന്നെ പഠിപ്പൊക്കെ കഴിഞ്ഞു, നമ്മളൊരു ജോലി മേടിച്ചു, വിവാഹം കഴിച്ചു, പിന്നെ കുട്ടികളായി, കുടുംബമായി നമ്മൾ ജീവിച്ചു പോകുക, ഗൃഹസ്ഥം. അത് കഴിഞ്ഞ് ഒരു 50 വയസ്സ് കഴിയുമ്പോ, ഒരു 50 വയസ്സ് വരെ എന്തിലേക്ക് പോകും? ഗൃഹസ്ഥത്തിലൂടെ പോകും. അത് കഴിഞ്ഞ് 50 വയസ്സ് കഴിഞ്ഞ പിന്നെ നമ്മൾ എങ്ങോട്ട് കടന്നു? വാനപ്രസ്ഥത്തിലേക്ക് കടന്നു. അപ്പൊ മക്കളൊക്കെ വലുതായി, അവരൊക്കെ നമ്മൾ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിച്ചു കൊടുത്ത് നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് കടക്കാണ്. നമ്മൾ പതുക്കെ നാമജപവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകാം. അത് കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? സന്യാസം വരുന്നത്. അപ്പൊ ഇത് ഓരോ സ്റ്റേജസും നമ്മൾ നല്ല രീതിയിൽ പോയി ചെയ്താലാണ് നമുക്ക് സന്യാസത്തിൽ എത്തുമ്പോ അത് ശരിയായ രീതിയിൽ ചെയ്യാൻ സാധിക്കുക. അതല്ല ഇപ്പൊ ഒരു നമുക്ക് ബുദ്ധിമുട്ടാണ്, നമുക്കത് ചെയ്യാൻ സാധിക്കില്ല എന്ന് വിചാരിച്ചിട്ട് ബ്രഹ്മചര്യം കഴിഞ്ഞു ഗൃഹസ്ഥത്തിലേക്ക് കടന്നു, പക്ഷെ നമുക്ക് പറ്റുന്നില്ല. നമ്മൾ ഭാര്യയെ നോക്കണം, മക്കളെ നോക്കണം, കുടുംബം നോക്കണം, ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഈ കർമ്മത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ സന്യാസത്തിലേക്ക് കടന്നാൽ എന്താ സംഭവിക്കുക? നമ്മൾ ഇവിടെ മുഴുവനും ചെയ്യാൻ പറ്റിയിട്ടില്ല, അവിടെ ചെന്ന് അതും ചെയ്യാൻ സാധിക്കില്ല. കാരണം അവിടെ ചെന്നാലും നമ്മൾ വിചാരിക്കുക എന്താണ്? ഇപ്പൊ എന്റെ ഭാര്യ എന്തെടുക്കണാവോ, എന്റെ മക്കൾ എന്ത് ചെയ്യണാവോ, അവരെങ്ങനെ ജീവിക്കണ്ടാവോ? കാരണം ഇത് മുഴുവനാക്കാതെ നമുക്ക് അപ്പുറത്തേക്ക് കടക്കാനായിട്ട് സാധിക്കില്ല.
അപ്പൊ ഇവിടെ ശരിയാവില്ല, അവിടെ ശരിയാവില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് സന്യാസം കൊണ്ട് പരിപൂർണത നേടണമെങ്കിൽ ഒന്നുകിൽ നേരെ എന്തായിരിക്കണം ആ വ്യക്തി ആദ്യമേ തന്നെ പരിത്യാഗി ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ ആശ്രമ വ്യവസ്ഥയിലൂടെ പോകുമ്പോൾ എന്താ സംഭവിക്കേണ്ടത്? ഓരോ സ്റ്റേജസും ശരിയായ രീതിയിൽ മുഴുവനാക്കിയിട്ട് വേണം അടുത്ത സ്റ്റേജസിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ആ പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. മനസ്സിലായോ? അപ്പൊ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിർവഹിക്കാതെ നമുക്ക് ആർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? പൂർണ്ണത നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമുക്ക് പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങള് നമ്മൾ അനുഷ്ഠിച്ചേ പറ്റുള്ളൂ. കർമ്മത്തിന്റെ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് ആർക്കും സാധിക്കില്ല. അതിൽ നിന്ന് ആരും കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിന്ന് നമുക്ക് ആർക്കും മുക്തരാകാനായിട്ട് സാധിക്കില്ല. ഇനി ആ കർമ്മം എങ്ങനെ അനുഷ്ഠിക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. യജ്ഞാർത്ഥ കർമ്മണോന്യത്ര ലോകോയം കർമ്മ ബന്ധനഃ തഥർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സംഘാസമാചരഃ. കർമ്മം വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ കർമ്മം അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണ്? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് കർമ്മം അനുഷ്ഠിക്കേണ്ടത്. അത് കൂടുതൽ മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബദ്ധമുക്തനായിട്ടിരിക്കാനായിട്ട് സാധിക്കും. അപ്പോ നമ്മൾ കർമ്മം അനുഷ്ഠിക്കണം എന്ന് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. പക്ഷെ അത് എങ്ങനെ ചെയ്യണം എന്നാ ഭഗവാൻ പറഞ്ഞതിരുന്നിട്ട്? വിഷ്ണുവിനായിട്ടുള്ള കർമ്മം എന്ന നിലയിലായിരിക്കണം അത് അനുഷ്ഠിക്കേണ്ടത്. വിഷ്ണുവിനായിട്ടുള്ള കർമ്മം എന്ന നിലയിലായിരിക്കണം നമ്മള് അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ നമ്മള് കർമ്മം ചെയ്യണം. ആ കർമ്മം ഭഗവാന് വേണ്ടിയിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ നമ്മൾ അനുഷ്ഠിക്കണം. അത് നമ്മളെ കൂടുതൽ മനുഷ്യനെ ഈ ഭൗതിക ലോകത്തോട് അല്ലെങ്കിൽ നമ്മൾ അത് കൂടുതൽ മനുഷ്യലോകത്തില് ബന്ധിപ്പിച്ചു നിർത്തും. അതായത് ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഈ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് കർമ്മങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്നെന്നും ബദ്ധമുക്തനായിട്ടിരിക്കാൻ സാധിക്കും. ആ ബന്ധനത്തിൽ വരാതെ നമുക്ക് മാറി നിൽക്കാനായിട്ട്, മുക്തനായിട്ട് നിൽക്കാനായിട്ട് നമ്മൾ ആ ബന്ധനത്തിൽ വരില്ല. ബന്ധനത്തിൽ വന്നാലുള്ള പ്രോബ്ലം എന്താണ്? ഈ ഭൗതിക ലോകത്തിൽ ബന്ധനം വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതില്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കർമ്മലോകമാണ്. നമ്മളിവിടെ എന്ത് വേണ്ടി വരും? നമ്മൾ ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനായിട്ട് ഇവിടെയാണ് അനുഭവിക്കേണ്ടതും. നമ്മൾ ചെയ്യുന്ന എല്ലാത്തിന്റെ ഫലങ്ങള് അനുഭവിക്കുന്നത് മുഴുവൻ എവിടെയാണ്? ഈ ഭൗതിക ലോകത്തിലാണ്. അത് നല്ലതായാലും ചീത്തയായാലും എല്ലാതും എവിടെ അനുഭവിക്കണം? ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൗതിക പ്രപഞ്ചത്തിലാണ് നമ്മൾ അനുഭവിക്കേണ്ടത്. പുണ്യഫലാണെങ്കിലും നമ്മൾ അനുഭവിക്കും, പാപഫലാണെങ്കിലും നമ്മൾ അനുഭവിക്കും. അതൊക്കെ അനുഭവിക്കുന്നത് ഈ ഭൗതിക ലോകത്തിലാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഫലം അനുഭവിക്കാനായിട്ട് ഇവിടെ നമ്മൾ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മൾ ചെയ്യുന്നത് എന്ത് വേണം? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലായിരിക്കണം നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. യജ്ഞശിഷ്ടാശിനോ സന്തോ മുച്യന്തെ സർവകിൽബിഷൈഃ പുഞ്ചത്തെ തേ ദുഃഖം പാപായേ പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പൊ ഈ യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഭഗവാന്റെ ഭക്തന്മാര് സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകാനായിട്ടും സാധിക്കും. പക്ഷെ സ്വയം ആസ്വദിക്കാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നവരാണെങ്കിലോ പാപത്തെയാണ് ഭുജിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മള് പറയുന്നത് ഇവിടെ നമ്മള് കഴിക്കുന്ന ഭക്ഷണത്തെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ അവബോധത്തെ സ്വാധീനിക്കുന്നതാണ്. നമ്മൾ കഴിക്കുന്നത് എല്ലാതും നമുക്ക് എന്തുണ്ട്? നമ്മുടെ അവബോധത്തെ നമ്മളെ സ്വാധീനിക്കുന്നതാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. അപ്പൊ നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പോ ഭക്ഷ്യവസ്തുക്കള് നമ്മളത് ഭഗവാന് നിവേദിച്ച് കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനവിടെ എന്ത് നടക്കും? ഒരു ശുദ്ധീകരണം നടക്കുന്നുണ്ട്. ഭഗവാന്റെ കാരുണ്യം, ഭഗവാനെ സമർപ്പിച്ചിട്ട് നമ്മൾ അത് ഉപയോഗിക്കുമ്പോൾ നമുക്കത് ഭഗവാന്റെ കാരുണ്യമായിട്ടാണ് നമുക്കത് തിരിച്ചു കിട്ടുന്നത്. അങ്ങനെ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശുദ്ധി, നമുക്ക് എങ്ങനെ ശുദ്ധി ഉണ്ടാകുന്ന പറയുന്നത്? നമ്മളെ സ്മരണ മണ്ഡലം, സ്മരണ ശുദ്ധി നമുക്ക് ഉണ്ടാക്കുന്നു. അപ്പൊ ഈ ഭക്ഷണം നമ്മുടെ അവബോധത്തെ സ്വാധീനിക്കുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലെ? എത്രയോ പെർസെന്റേജ് ഉണ്ട്, അത് കറക്റ്റ് കണക്കുണ്ട് അതിന്റെ. അത് നമ്മളെ സ്വാധീനിക്കുന്നതാണ് ശരിക്കും ഭക്ഷണം.
അപ്പൊ നമ്മളെ സ്മരണശുദ്ധി ഉണ്ടാക്കാനായിട്ട് എന്ത് സാധിക്കും? ഈ ഭക്ഷണം കൊണ്ട് സാധിക്കും. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് വരും? ചിന്ത മുക്തിയിലേക്ക് നമ്മളെ കടക്കും. അങ്ങനെ നമുക്ക് ഈ കൃഷ്ണാവബോധത്തിലേക്കുള്ള വഴി ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അത് കഴിക്കുന്ന ഭക്ഷണം എങ്ങനെയാണെങ്കിൽ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കഴിക്കുകയാണെങ്കിൽ. അപ്പൊ നമ്മള് യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവാന് നിവേദിച്ച് കഴിക്കുന്ന ഭക്ഷണം കഴിച്ചാല് ഭക്തന്മാര് ങ്ങളിൽ നിന്ന് മുക്തരാകും. പക്ഷെ സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവൻ ആരെയാണ് ഭജിക്കുന്നത്? പാപത്തെയാണ് ഭുജിക്കുന്നത് എന്നാ പറയുന്നത്. സ്വയം ആസ്വദിക്കാനായിട്ട് നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ പാപത്തെയാണ് ഭുജിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ഇസ്കോണില് ഭഗവാന് നിവേദിക്കുന്ന ഒരു രീതിയാണ് ഈ കാണിക്കുന്നത്. നമ്മൾ കഴിക്കുന്നതെല്ലാതും എന്ത് ചെയ്യും? ഭഗവാന് സമർപ്പിച്ചിട്ടായിരിക്കും നമ്മളത് സ്വീകരിക്കുന്നത്. അതായത് എല്ലാതും, അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞ ഇപ്പൊ നമ്മൾ കാണുമ്പോ തന്നെ അറിയാലോ, പാലുണ്ട്, തൈര്, പാലുൽപ്പന്നങ്ങള്, ഫ്രൂട്ട്സ്, എല്ലാ പിന്നെന്താണ്, ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ ഭക്ഷണങ്ങൾ നമ്മൾ വേവിച്ച് ഉണ്ടാക്കുന്ന ചോറ്, കറികൾ എല്ലാം നമ്മൾ എന്ത് ചെയ്യും? ഭഗവാന് സമർപ്പിച്ചിട്ടാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അതിന്റെ മുകളിൽ നമ്മളൊരു തുളസിയിലെ കൂടി ഇടും. കാരണം ഭഗവാന്റെ പ്രിയപ്പെട്ടതാണ് തുളസി. അപ്പൊ അതുകൊണ്ട് തുളസിയും കൂടി ഇട്ടിട്ടാണ് നമ്മളത് ഭഗവാന് സമർപ്പിക്കുന്നത്. ഇവിടെ എന്താ പറയണത്? അതിന്റെ ഒരു സൈക്കിള് പറയാണ് എങ്ങനെയാണ്? അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമ്മ സമുദ്ഭവ. നമ്മൾ എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത് എന്നുള്ളത് നമ്മളോട് പറയാണ്. എല്ലാ ജീവജാലങ്ങളും എങ്ങനെയാണ് ചെയ്യുന്നത്? ഒരു ചക്രാണ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാണെങ്കിലോ മഴ മൂലമാണ് ഉണ്ടാകുന്നത്. മഴയാണെങ്കിലോ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ എന്ന് പറഞ്ഞാൽ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്നു. അപ്പൊ നമ്മള് എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ എന്താവശ്യമാണ്? നമുക്ക് ധാന്യങ്ങൾ ആവശ്യമാണ്. ഈ ധാന്യം നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? മഴ പെയ്യുമ്പോഴാണ് ഈ ധാന്യം ഉണ്ടാകുന്നത്. ഈ മഴ എവിടെ നിന്ന് കിട്ടുന്നത്? യജ്ഞങ്ങൾ ചെയ്യുമ്പോ ദേവന്മാര് സന്തോഷിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? മഴ കിട്ടുന്നത്. പ്രകൃതിയിൽ നിന്ന് മഴ കിട്ടുന്നത്. ഈ യജ്ഞങ്ങൾ എങ്ങനെ നമ്മൾ ചെയ്യാൻ സാധിക്കുന്നത്? വിധിപ്രകാരമുള്ള കർമ്മങ്ങളിലൂടെയാണ് നമുക്ക് യജ്ഞങ്ങള് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതാണ് ഇവിടെ നമ്മൾ പറയുന്നത്. അപ്പൊ ഇവിടെ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാണ്? എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അപ്പൊ ആ ധാന്യങ്ങൾ നമുക്ക് മഴ മൂലം കിട്ടും. ആ മഴയാണെങ്കിലോ നമുക്ക് യജ്ഞങ്ങളിൽ നിന്നും കിട്ടും. ആ യജ്ഞങ്ങളാണെങ്കിൽ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു ചക്രം, സൈക്കിള് കാണിക്കാണ്. അപ്പൊ നമ്മള് ഭഗവാനെ സന്തോഷിപ്പിക്കുന്ന ഒരു രീതി, യജ്ഞം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ത്യാഗഭാവത്തോടു കൂടി ചെയ്യുന്ന ഒരു കർമ്മം. അതിനെ നമുക്ക് യജ്ഞം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ അങ്ങനെ പറയാം. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മള് ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്ന് പറയാം. എന്ത്? യജ്ഞം എന്ന് പറയുന്നത്. ഇപ്പൊ യജ്ഞം എന്ന് പറയുമ്പോ നമുക്ക് അങ്ങനെ പറയാം. നമ്മള് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തി, അതാണ് യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ ഈ യജ്ഞം ചെയ്യുമ്പോ സ്വാഭാവികമായിട്ടും എങ്ങനെയാണത്? ദേവന്മാര് സന്തോഷം ഉണ്ടാവും. ദേവന്മാർക്ക് സന്തോഷം ഉണ്ടാവും. നമ്മൾ യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കുമ്പോ ദേവന്മാർക്ക് സന്തോഷം ഉണ്ടാവും. അപ്പൊ ദേവന്മാർക്ക് സന്തോഷം ഉണ്ടാവുമ്പോ അവിടെ എന്ത് സംഭവിക്കും? അവര് മഴ തരും അല്ലെ? ഈ മഴയൊക്കെ തരുന്നത് ആരാണ്? ദേവന്മാരാണ് നമുക്ക് ഈ മഴയൊക്കെ തരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രകൃതിയിൽ നിന്നാണ് നമുക്ക് ഈ മഴ കിട്ടുന്നത് അല്ലെ? അപ്പൊ മഴ ലഭിക്കും. ഈ മഴ ലഭിക്കുമ്പോ നമുക്ക് എന്ത് സാധിക്കും? ധാന്യങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. കാരണം എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ എന്താവശ്യമാണ്? ഭക്ഷണം ആവശ്യമാണ് നിലനിൽക്കാനായിട്ട്. അപ്പൊ ധാന്യങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. ആ ധാന്യങ്ങളിലൂടെ ധാന്യങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മൾ അതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അത് ആർക്ക് തന്നെ സമർപ്പിക്കും? ഭഗവാന് തന്നെ സമർപ്പിക്കും. അപ്പൊ ഇത് നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? നമുക്ക് ഭഗവാൻ ഈ ശാസ്ത്രങ്ങൾ, നമുക്ക് നമ്മുടെ കർമ്മം എന്താണ്, നമ്മൾ എന്താണ് ചെയ്യേണ്ടത് നമുക്ക് എങ്ങനെ അറിയണം? ആദ്യം തന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്. അപ്പൊ ഇത് ഭഗവാൻ ആദ്യം തന്നെ ഇത് ആർക്കാ കൊടുത്തത്? ഈ ശാസ്ത്രങ്ങള്, വേദങ്ങൾ കൊടുത്തത് ബ്രഹ്മാവിന് കൊടുത്തു. ബ്രഹ്മാവ് ആ വേദങ്ങളിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? നമ്മൾ ആ ശാസ്ത്രങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഓരോരുത്തരുടെയും കർമ്മം എന്താണെന്ന് നമുക്ക് മനസ്സിലായി. നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി അത് പ്രകാരമാണ് നമ്മൾ വിധി പ്രകാരം എന്ത് ചെയ്യുന്നത്? യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നത്. അങ്ങനെ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോഴാണ് നമുക്ക് മഴ ലഭിക്കുന്നത്. മഴ ലഭിക്കുമ്പോൾ നമ്മൾ ധാന്യങ്ങൾ ഉണ്ടാകും. ആ ധാന്യങ്ങൾ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് ആർക്ക് തന്നെ സമർപ്പിക്കും? ഭഗവാന് തന്നെ സമർപ്പിക്കുന്നത്. ഇത് മുഴുവൻ നമുക്ക് ആരിൽ നിന്നാണ് മനസ്സിലാകുന്നത്? ഭഗവാനിൽ നിന്നാണ് മനസ്സിലാകുന്നത്. അപ്പൊ ലാസ്റ്റ് നമ്മൾ അത് ഭക്ഷണമാക്കിയിട്ട് ആർക്ക് തന്നെ സമർപ്പിക്കും? ഭഗവാന് തന്നെ സമർപ്പിക്കും.
കാരണം ഇതെല്ലാം തരുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ് ഇതൊക്കെ തരുന്നത്. അപ്പൊ നന്ദി സൂചകമായിട്ട് നമുക്ക് എന്ത് ചെയ്യും? നമ്മൾ ഇത് മുഴുവനും ഭഗവാന് തന്നെ സമർപ്പിച്ചിട്ടാണ് നമ്മൾ അത് സ്വീകരിക്കുന്നത്. അപ്പൊ നമുക്ക് അവിടെ എന്ത് ഉണ്ടാവില്ല? പാപഫലങ്ങള് ഉണ്ടാവില്ല എന്നാണ്. പാപങ്ങളൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല എന്നാണ് അവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇനി ഓരോ യജ്ഞങ്ങൾ, നമ്മൾ യജ്ഞങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മള് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് ഓരോ യുഗത്തിനും ഓരോ യജ്ഞങ്ങളുണ്ട്. അപ്പൊ യജ്ഞം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. അപ്പൊ നമ്മള് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് എന്ത്? യജ്ഞം. ഇത് ഓരോ യുഗത്തിനും ഓരോന്നായിരിക്കും. ഇപ്പൊ 4 യുഗങ്ങളാണുള്ളത്. ഇപ്പൊ നമ്മൾ നേരത്തെ 4 ആശ്രമങ്ങൾ പറഞ്ഞു അല്ലെ? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം, 4 ആശ്രമങ്ങള്. ഇനി അതേപോലെ തന്നെ 4 യുഗങ്ങളുണ്ട്. 4 യുഗങ്ങൾ ഏതൊക്കെയാണ്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. 4 യുഗങ്ങള്: സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അതില് സത്യയുഗം എന്ന് പറഞ്ഞാല് ആ സമയത്ത് പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്താണ്? ആ സമയത്ത് പറഞ്ഞിരിക്കുന്നത് ധ്യാനമാണ്. ആ സമയത്ത് പറഞ്ഞിരിക്കുന്നത്, സത്യയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് ധ്യാനത്തിലൂടെയാണ് നമുക്ക് എന്ത് സാധിക്കുക? ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട്. നമ്മൾ എന്തിനാണ് ഭഗവാനെ സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്? എന്തിനാണ് ഇവരൊക്കെ സന്തോഷിപ്പിക്കുന്നത്? ആത്മസാക്ഷാത്കാരം കിട്ടാൻ, സാക്ഷാത്കാരം നേടാനായിട്ട് അല്ലെ? അപ്പൊ അതിന് നമുക്ക് പറഞ്ഞിരിക്കുന്ന അവിടെ എന്താണ്? ധ്യാനത്തിലൂടെയാണ് സത്യയുഗത്തില് ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് നമുക്ക് സാധിക്കുക, ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നത്. കാരണം സത്യയുഗത്തിലുള്ളവരുടെ ആയുസ് 1,00,000 വർഷമാണ്. സത്യയുഗത്തിലുള്ളവരുടെ ആയുസ്, സത്യയുഗത്തിലുള്ളവരുടെ ആയുസ് എത്രയാണ്? 1,00,000 വർഷമാണ് സത്യയുഗത്തിലുള്ളവരുടെ ആയുസ്. അപ്പൊ അവർക്ക് ധ്യാനത്തിലിരിക്കാൻ ഇഷ്ടത്തിന് സമയമുണ്ട്. അപ്പൊ 1,00,000 വർഷം സത്യയുഗത്തിലുള്ളവരുടെ ആയുസ്. അപ്പൊ ഈ സത്യയുഗത്തില് പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്ന് പറയുന്നത് ധ്യാനമാണ്. അത് കഴിഞ്ഞിട്ട് ത്രേതായുഗം വന്നപ്പോ നമ്മുടെ ആയുസ് 1,00,000-ൽ നിന്ന് 10,000 കുറഞ്ഞു. 10,000 ആ സമയത്ത് നമ്മുടെ ആയുസ്. ആ സമയത്ത് നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതായിരുന്നു? യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനായിട്ട്, ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് യജ്ഞങ്ങള്. ഹരേ കൃഷ്ണ. അല്ല, യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനായിട്ട് ത്രേതായുഗത്തിൽ വന്നപ്പോ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? അവിടെ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക. അതാണ് രണ്ടാമത്തേല് ത്രേതായുഗത്തിൽ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗം വന്നപ്പോഴോ ആ 10,000-ൽ നിന്ന് നമ്മുടെ ആയുസ് എത്രയായിട്ട് മാറി? 1,000 കുറഞ്ഞു. അപ്പൊ 1,000 മൂന്നാമത്തെ ദ്വാപരയുഗത്തിൽ വന്നപ്പോ ആയുസ് നമ്മുടെ 1,000 മാറി. അപ്പൊ നമുക്ക് പറഞ്ഞിരിക്കുന്നത് എന്തായാലും വിഗ്രഹാരാധന ചെയ്യാനായിരുന്നു മൂന്നാമത്തെ ദ്വാപരയുഗത്തിൽ പറഞ്ഞിരുന്ന യജ്ഞം. നമ്മൾ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, നമുക്ക് സാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് വിഗ്രഹാരാധനയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഏത് യുഗം വന്നത്? കലിയുഗം വന്നത്. കലിയുഗം വന്നപ്പോ നമ്മുടെ ആയുസ് എത്രയായിട്ട് മാറിപ്പോ? 1,000 പോയിട്ട് ഇപ്പൊ എത്രയായി? 1,000 വർഷമൊക്കെ ആരെങ്കിലും ഇരിക്കുന്നുണ്ടോ ഇപ്പൊ? ഇപ്പൊ നമ്മള് 100 വർഷം ഉണ്ടോ? എന്നാലും 100 100 വർഷം. 75 എത്രയാവട്ടെ, അത്ര 100 വർഷം പിടിക്കും. 100 വർഷം ആയുസാണെങ്കിൽ ഈ കലിയുഗത്തില് നമുക്ക് പറഞ്ഞിരിക്കുന്ന കലിയുഗത്തില് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് കലിയുഗത്തില് ഹരിനാമ സങ്കീർത്തനം പറഞ്ഞിരിക്കുന്നതിന് കാരണം? ഇപ്പൊ നമുക്ക് ധ്യാനത്തിന് 1 വർഷം 2 വർഷം ഒന്നും ധ്യാനം ഇരുന്നാൽ പോരാ. അത്രയും വർഷങ്ങൾ നമ്മൾ ധ്യാനത്തിലൂടെ ആയിരിക്കും നമുക്ക് എന്ത് സാധിക്കുക? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുക. അപ്പൊ ഇതിന് 1,00,000 വർഷം ഉണ്ടാവുമ്പോ നമുക്ക് കുഴപ്പമില്ല. ഇതിപ്പോ നമ്മളെ ഒരു 10-20 വർഷം കഴിഞ്ഞ് ജനിച്ച് ബുദ്ധിയും ബോധം വന്ന് നമുക്ക് കുറച്ച് എത്തണമെങ്കിൽ തന്നെ കുറച്ച് പ്രായം കഴിയണം അല്ലെ? അത് കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെ സ്റ്റേജ് കഴിഞ്ഞ് വരുമ്പോ നമുക്ക് ഈ ധ്യാനത്തിൽ ഇരിക്കാനുള്ള പീരീഡ് നമുക്കില്ല. യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനായാലും വിഗ്രഹാരാധന ചെയ്യാനായാലും നമുക്ക് എന്താണ്? നമുക്ക് ഈ കലിയുഗത്തിന്റെ കുറെ പോരായ്മകളുണ്ട്. കലിയുഗത്തില് നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളൊന്നും എന്തായിരിക്കണമെന്നില്ല? പ്യുവർ ആയിട്ടുള്ളതല്ല, ശുദ്ധമായിട്ടുള്ള വസ്തുക്കൾ നമുക്കിവിടെ കിട്ടണമെന്നില്ല. ഇപ്പൊ നമ്മള് ഭഗവാന്റെ വിഗ്രഹാരാധനയ്ക്ക് ഉപയോഗിക്കുന്ന പൂക്കളാകാം, നെയ്യാകാം, അതൊന്നും ഒരിക്കലും എന്താവണമെന്നില്ല? പരിശുദ്ധമായതാകണമെന്നില്ല. നമുക്ക് അറിയാവുന്നതാണ് അല്ലെ? മാർക്കറ്റിൽ ഇപ്പൊ മേടിക്കാൻ കിട്ടുന്ന പൂക്കളാവാം വിഷടിച്ചു വരുന്ന പൂക്കളാണ്. പിന്നെ നെയ്യ്, പൂജയ്ക്ക് ഉപയോഗിക്കുന്ന നെയ്യ്, അതൊക്കെ എന്തായിരിക്കും? നല്ലത് കിട്ടും, പക്ഷെ അല്ലാന്നെങ്കിൽ നമ്മൾക്കറിയാം മാക്സിമം മാർക്കറ്റിൽ കിട്ടുന്നത് എങ്ങനെയൊക്കെയാണ്? അതൊന്നും
ശുദ്ധമായിട്ടുള്ള നെയ്യ് കിട്ടുന്നില്ല. അപ്പൊ ഇതൊക്കെ ഇതിനൊക്കെ ആശ്രയിച്ചാണ് എന്ത് നിൽക്കുന്നത്? വിഗ്രഹാരാധനയൊക്കെ നിൽക്കുന്നത്. കാരണം നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അത്രയും ശുദ്ധതയോടും വൃത്തിയോടും കൂടി ചെയ്താൽ മാത്രമാണ് അതിന്റെ ഫലം നമുക്ക് കിട്ടുള്ളൂ. ഇപ്പൊ ഇന്നിപ്പോ ലാസ്റ്റ് നമ്മള് നിങ്ങൾ കേറിണ്ടോന്നല്ല, കേറിയവര് കേട്ടിട്ടുണ്ടാവും. നമ്മുടെ ഭാഗവത ക്ലാസ്സിന്റെ ലാസ്റ്റ് പോയിന്റ് നിന്നത് അവിടെയാണ് അല്ലെ? നമ്മൾ കേട്ടോ ആരെങ്കിലും? നമ്മൾ എന്താ പറഞ്ഞത്? ഇതൊക്കെ ചെയ്യുന്നത് സാധാരണ ആരാണ്? ബ്രാഹ്മണന്മാരാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു അല്ലെ? ആ ബ്രാഹ്മണന്മാര് ചെയ്യണമെങ്കിൽ അവര് ബ്രാഹ്മണ കുലത്തിൽ ജന്മമെടുത്താൽ മാത്രം പോരാ, അത് ചെയ്യാനുള്ള യോഗ്യത കൂടി ആർക്കുണ്ടാവണം? അവർക്കുണ്ടായിരിക്കണം അല്ലെ? കേട്ടിരുന്നു ഒന്ന് പറഞ്ഞത്? അപ്പൊ അതെ. അപ്പൊ എന്താണ് നമ്മൾ ഇന്ന് പറഞ്ഞത്? അതാണ്. അപ്പൊ അതിനുള്ള യോഗ്യത കൂടി അവർക്ക് ഉണ്ടായിരിക്കണം. പക്ഷെ നിർഭാഗ്യം എന്താണ്? ഇപ്പോ ജന്മം എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ അതിനുള്ള യോഗ്യതകൾ ഉള്ളവര് വളരെ കുറവാണ്. കാരണം ഒരു കുലത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞു എന്നല്ലാതെ പക്ഷെ അതിനുള്ള യോഗ്യതകളില്ല. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ആ ചെയ്യുന്ന വ്യക്തിക്ക് യോഗ്യത ഉണ്ടാവില്ല, ചെയ്യാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ടാവില്ല, അപ്പൊ ഒന്നും പരിശുദ്ധമായിട്ടുള്ളത് ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ വിഗ്രഹാരാധന ചെയ്താലും യജ്ഞം ചെയ്താലും ഒന്നും നമുക്ക് എന്ത് കിട്ടില്ല? നമ്മൾക്ക് ഫലം കിട്ടില്ല. അതിനൊന്നും ഫലം നമ്മളിങ്ങനെ എക്സസൈസ് പോലെ ഒരു പ്രവൃത്തി ചെയ്യുന്നു എന്നല്ലാതെ ആ ചെയ്യുന്ന പ്രവൃത്തിക്ക് നമുക്ക് എന്ത് കിട്ടില്ല? ഫലം കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കലിയുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഹരിനാമ സങ്കീർത്തനം. ഹരിയുടെ നാമം ജപിക്കാനാണ് നമുക്ക് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം. കലിയുഗത്തില് കാരണം നമ്മൾ ചെയ്യുന്ന വ്യക്തിക്കും ഉണ്ടാവില്ല അതിനുള്ള ശുദ്ധത ഉണ്ടാവില്ല, ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ ഒന്നിനും അത് ഉണ്ടാവില്ല. അപ്പൊ കാരണം അപ്പൊ ഇതൊക്കെ എന്തിനെ ആശ്രയിച്ചിരിക്കുകയാണ്? വേറെ ഒന്നിനെ ആശ്രയിച്ചിരിക്കുന്നതാണ് ഇതൊക്കെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതൊന്നും ചെയ്യണ്ട. കലിയുഗത്തിൽ എന്ത് മാത്രം ചെയ്താൽ മതി? ഹരിയുടെ നാമ സങ്കീർത്തനം മാത്രം, ഭഗവാന്റെ നാമം ജപിക്കാന്ന് മാത്രമാണ് നമുക്ക് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം. പക്ഷെ വിഗ്രഹാരാധന നമുക്ക് ചെയ്യാം. ചെയ്തു കഴിഞ്ഞൊരു ഗുണം എന്താണെന്ന് വെച്ചാല് നമ്മൾ ഭഗവാന് സേവനം ചെയ്യുന്ന പോലെ, നമ്മളൊരു വ്യക്തിക്ക് സേവനം ചെയ്യുന്ന പോലെ നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഭഗവാനോട് നമുക്ക് അടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഒരാളെ കൂടുതൽ നമ്മൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അവരോട് അടുക്കില്ലേ? അത് അങ്ങനെ നമുക്ക് സാധിക്കുന്നല്ലാതെ വിഗ്രഹാരാധനയുടെ ഒരു ഗുണം ഉണ്ടല്ലോ, അത് നമുക്ക് അവിടെ കിട്ടുന്നുണ്ടാവില്ല എന്ന് മാത്രം. അതുകൊണ്ടാണ് നമ്മൾ കലിയുഗത്തിൽ നമ്മൾ എന്തിന് പ്രാധാന്യം കൊടുക്കുന്നത്? ഹരിനാമ സങ്കീർത്തനത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ ഇത് ഹരിയുടെ നാമമാണ് കലിയുഗത്തിൽ ചൊല്ലേണ്ടത്. ഭഗവാൻ ആണ് കലിയുഗത്തിൽ ഭഗവാൻ നാമരൂപത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നതെന്ന് ഭഗവത്ഗീത 25-ാമത്തെ ശ്ലോകത്തില് 10-ാം അധ്യായത്തില് 25-ാമത്തെ ശ്ലോകത്തിലും ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായം 32-ാമത്തെ ശ്ലോകത്തിലും 12-ാം സ്കന്ധം 3-ാം അധ്യായം 51-ാമത്തെ ശ്ലോകത്തിലൊക്കെ പറയുന്നുണ്ട് അതിനെക്കുറിച്ച്. ഭഗവാൻ കലിയുഗത്തില് നാമരൂപത്തില് ആണ് അവതരിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഹരിയുടെ നാമം ജപിക്കുക. ഹരിനാമ സങ്കീർത്തനമാണ് കലിയുഗത്തില് പറഞ്ഞിരിക്കുന്ന യജ്ഞമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ സ്വയം ശ്രീകൃഷ്ണ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പഞ്ചതത്വം എന്ന് പറയുന്നത് ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗര ഭക്തവൃന്ദ. അപ്പൊ ഇത് നമുക്ക് വെറുതെ പറഞ്ഞാൽ പോരല്ലോ, നമുക്ക് എന്ത് വേണം? ആധികാരികമായിട്ട് ആരെങ്കിലും പറഞ്ഞു തരണം, എന്നാലേ നമുക്കതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാൻ സ്വയം എന്ത് ചെയ്യാണ്? ഒരു ഭക്തന്റെ രൂപത്തിൽ ഭഗവാൻ അവതരിക്കാണ്. 500 വർഷങ്ങൾക്ക് മുമ്പ് ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ സ്വയം അവതരിച്ചിട്ട് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ സന്തത സഹചാരികൾ, പാർശ്വതന്മാരെന്ന് പറയാം, ഭഗവാന്റെ സന്തത സഹചാരികളും വന്ന് നമുക്കത് മനസ്സിലാക്കി തരാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. 5 പേരെ കുറിച്ചാണ് പറയുന്നത്. ജയ ശ്രീകൃഷ്ണ ചൈതന്യ, ശ്രീകൃഷ്ണൻ എന്ന് വെച്ചാൽ ഭഗവാൻ കൃഷ്ണൻ തന്നെ, ചൈതന്യ മഹാപ്രഭു ആയിട്ട് നിത്യാനന്ദൻ എന്ന് പറയുന്നത് നിത്യാനന്ദൻ എന്ന് പറയുന്നത് ബലരാമനെയാണ് പറയുന്നത്. നിത്യാനന്ദൻ. പിന്നെ അദ്വൈതാചാര്യൻ എന്ന് പറയുന്നത് മഹാദേവനും വിഷ്ണുവും കൂടിയിട്ടുള്ള രൂപമാണ് അദ്വൈതാചാര്യൻ. ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് രാധാറാണിയാണ്. പിന്നെ ശ്രീവാസൻ എന്ന് പറഞ്ഞ നാരദ മഹർഷി. ഈ 5 പേരാണ് എന്ത് പറയുന്നത്? നമ്മള് ഈ
പഞ്ചതത്വം എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. പഞ്ചതത്വം, 5 തത്വങ്ങൾ എന്ന് പറയുന്നത് പഞ്ചതത്വം, 5 ഗുരുക്കന്മാര്. ഇവരാണ് നമുക്ക് എന്ത് തന്നിരിക്കുന്നത്? അപ്പൊ ഈ മഹാമന്ത്രം ജപിക്കുന്നതിനെ കുറിച്ച് നമുക്ക് പറയുന്നത്. അതില് ചൈതന്യ മഹാപ്രഭു ആണ് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷെ മഹാപ്രഭുവിന്റെ സന്തത സഹചാരികളാണ് ഇവര്. ഈ 5 പേരെ നമിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ മഹാമന്ത്രം നാമം ജപിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ നാമം എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതാണ് നമ്മുടെ മഹാമന്ത്രം. അപ്പൊ നമ്മൾ വിചാരിക്കും എന്തുകൊണ്ടാണ് നമ്മൾ എന്നും പണ്ടേ കേട്ടിരിക്കുന്നത് എന്താണ്? ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്, അല്ലെ? എന്തുകൊണ്ട് നമ്മളിപ്പോ ഇവിടെ തിരിച്ച് ഹരേ കൃഷ്ണ എന്ന് ആദ്യം പറയുന്നത് നമ്മൾക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കും, ഇല്ലേ? ചിന്തിച്ചോ? ചിന്തിച്ചു. എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാൻ കാരണം? അപ്പൊ നമ്മളിപ്പോ തന്നെ ഭജിക്കുന്നത് കൊണ്ട്, കൃഷ്ണനെ ഭജിക്കുന്നതുകൊണ്ട്. വേറെ എന്തെങ്കിലും പറയണ്ടോ? ഇല്ല. സർവം കൃഷ്ണാർപ്പണസ്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഓക്കെ. ഇനി മാതാജി ഹരേ കൃഷ്ണ പറയും, ഹരേ രാമ പറയുമ്പോൾ അത് മൂലമന്ത്രമാവും. ഹരേ കൃഷ്ണ പറയുമ്പോൾ അത് നാമമായി മാറും ഭഗവാന്റെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് നമ്മൾ അത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഹരേ രാമ എന്ന് പണ്ടേ കേട്ടിരിക്കുന്നത് നമ്മൾ എന്തുകൊണ്ടാണത്? അത് നമ്മളെ ശാസ്ത്രത്തില് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന മന്ത്രമായതുകൊണ്ടാണ് നമ്മൾ പണ്ട് ഹരേ രാമ മന്ത്രം ചൊല്ലിയിരുന്നത്. പക്ഷേ നമ്മളെ കലിയുഗത്തിന്റെ പ്രോബ്ലം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തൊരു കാര്യം നമ്മൾ ഓറിയന്റേഷൻ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, അല്ലെ? നമ്മളെ പൂർവികർ എന്ത് ചെയ്യുന്നോ നമ്മൾ അത് ചെയ്തു പോകുന്നു എന്നല്ലാതെ നമ്മൾക്ക് അതിന്റെ ആധികാരികമായിട്ട് നമുക്ക് ആർക്കും ഒന്നും അറിയില്ല. നമ്മൾ അതിങ്ങനെ ചെയ്തു പോകുന്നു എന്ന് മാത്രം. അത് ശരിയായ രീതിയിൽ, കാരണം നമുക്ക് എന്തില്ല, ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവ് നമുക്കില്ല സത്യത്തില്. അതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രോബ്ലം, അജ്ഞാനം. അതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം, അതാണ്. അപ്പോ ഈ ഹരേ രാമ മന്ത്രം ശരിക്കും പറഞ്ഞ വേദമന്ത്രാണ്. ഹരേ രാമ മന്ത്രം വേദമന്ത്രാണ്. അപ്പൊ വേദമന്ത്രം ചൊല്ലുമ്പോ നമ്മൾ എന്ത് വേണം? നിഷ്ഠയോടുകൂടി ആ ഒരു മന്ത്രം ചൊല്ലുമ്പോ അതിന് കുറെ നിയമങ്ങളും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും. അതേപോലെ നമുക്ക് ചൊല്ലാൻ പാടുള്ളൂ. നമ്മൾ ഇഷ്ടത്തിന് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഇരുന്ന് ചൊല്ലുന്നു എന്നല്ലാതെ, ഒരു എക്സസൈസ് പോലെ ചെയ്യുന്നു എന്നല്ലാതെ അതിനൊരിക്കലും എന്ത് കിട്ടില്ല? അതിന്റെ ഫലം കിട്ടില്ല. ഇപ്പൊ നമ്മൾ ഗായത്രി മന്ത്രം ചൊല്ലുന്നത്, ഗായത്രി മന്ത്രം നമ്മൾ കുറെ പേര് നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഗായത്രി മന്ത്രം ചൊല്ലുന്നത്. അങ്ങനെ ചൊല്ലുന്നേ കഴിഞ്ഞ് ഗായത്രി മന്ത്രത്തിന്റെ ഫലം നമുക്ക് കിട്ടില്ല. ഗായത്രി മന്ത്രം ചൊല്ലുന്നതിന് കുറെ നിഷ്ഠകളുണ്ട്. ഇന്ന സമയത്ത് ചൊല്ലണം, ഇന്ന ദിക്കിലേക്ക് ചൊല്ലണം, ഇന്ന രീതിയിലായിരിക്കണം ചൊല്ലേണ്ടത്, ശുദ്ധിയായിട്ട് വൃത്തിയായിട്ട് ചൊല്ലണം, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേ പ്രകാരം ചൊല്ലിയാലാണ് അതിന്റെ ഫലം നമുക്ക് കിട്ടുക. അല്ലെങ്കിൽ നമ്മൾ എന്താണ്, വെറുതെ ഒരു മന്ത്രം ചൊല്ലുന്നത് മാത്രം, അങ്ങനെയുള്ളൂ. അതേപോലെ തന്നെയാണ് ഇപ്പൊ നമ്മൾ ഹരേരാമ മന്ത്രം ഇപ്പൊ നമ്മൾ ചൊല്ലിയാലും, കാരണം ഹരേരാമ മന്ത്രം ചൊല്ലുമ്പോഴും ഇതേപോലെ തന്നെ നിയമങ്ങളുണ്ട്, അതനുസരിച്ച് നമുക്ക് എല്ലാം പാടുള്ളൂ. പക്ഷെ ഈ കലിയുഗത്തില് നമ്മളെ പോലുള്ള ജനങ്ങൾ എല്ലാവരുടെയും ഒരു പ്രോബ്ലം എന്താണ്? കലിയുഗത്തില് എല്ലാവരും ശരിക്കും മടിയന്മാരാണെന്ന് പറയും. ഞാൻ പറയുന്നതല്ല, ഭാഗവതം പറയുന്നതാണ്. കലിയുഗത്തിലുള്ള ജനങ്ങൾക്ക് പൊതുവെ എന്താണ്? മടിയന്മാരാണ്. ഇപ്പൊ നമ്മളോടിപ്പോ ഈ ഹരേരാമ മന്ത്രം നമുക്ക് ചൊല്ലാം. ആ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ഒരു ദിശയിലേക്ക് തിരിഞ്ഞിരുന്ന് നമ്മൾ ആരും കേൾക്കാതെ മനസ്സിൽ മന്ത്രം ചൊല്ലണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അത് ഒരു ദിവസം ചെയ്യും, ചിലപ്പോ രണ്ടാമത്തെ ദിവസം ചെയ്യും, മൂന്നാമത്തെ ദിവസം തൊട്ട് ചിലപ്പോ നമ്മൾ അത് ചെയ്യണമെന്നില്ല. കുളിച്ച് വൃത്തിയായിട്ട് ഇങ്ങനെയൊക്കെ ഇരുന്ന് ചെയ്യണം എന്ന് പറഞ്ഞാൽ 2 ദിവസം 3 ദിവസം ചെയ്യും. പിന്നെ നമ്മൾ വിചാരിക്കും ഇത്രയും കഷ്ടപ്പെട്ടത് എന്തിനാ ചെയ്യണമെന്ന് വിചാരിക്കും, അല്ലെ? നമ്മളത് ചെയ്യണം എന്നില്ല എല്ലാവരും. അപ്പൊ അതുകൊണ്ട് കലിയുഗത്തിലുള്ള ജനങ്ങൾക്ക് സാക്ഷാത്കാരം പക്ഷെ എല്ലാവർക്കും നേടാൻ വേണം. കാരണം ഈ ഭൗതിക ലോകത്തിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും തിരിച്ചെവിടേക്ക് പോകണം? നമ്മൾ ഇതെല്ലാം പറഞ്ഞല്ലേ, നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോയാലാണ് നമുക്ക് സന്തോഷം കിട്ടുക. നമുക്ക് പോകുകയും വേണം. അപ്പൊ അതിനെന്തെങ്കിലും ഒരു വഴി വേണ്ടേ? അപ്പൊ ഭഗവാൻ എന്ത് വിചാരിച്ചു? ഭഗവാൻ അതിന് വേണ്ടിയിട്ട് കലിയുഗത്തിലെ ജനങ്ങൾക്ക്, അത്രയും കാരുണ്യവാനാണ് ഭഗവാൻ, എല്ലാവർക്കും വേണ്ടിയിട്ട് ഭഗവാൻ ആ മന്ത്രത്തിന് എന്ത് ചെയ്തു? ആ വേദമന്ത്രത്തിന് അങ്ങോട്ട് റിലീസ് ചെയ്തു. മന്ത്രത്തിന് മാറ്റങ്ങളൊന്നും വരുത്തില്ല, പക്ഷെ എന്ത് ചെയ്തു? അതിനൊന്ന് തിരിച്ചിട്ടു. അപ്പൊ എന്തായി? വേദമന്ത്രം തുടങ്ങുന്നത് ഹരേ രാമ എന്നായിരുന്നു, പക്ഷെ ഭഗവാൻ ആ മന്ത്രത്തിനെ തിരിച്ചിട്ടപ്പോ എന്തായി മാറി? വേദമന്ത്രത്തിന് അതിനെ റിലീസ് ചെയ്തു. അപ്പൊ നമുക്ക് ആ മന്ത്രം എപ്പോഴും ചൊല്ലാൻ പറ്റാവുന്ന ഒരു മന്ത്രമായിട്ട് മാറ്റി.
അപ്പൊ അതിനെന്തില്ല, പ്രത്യേകിച്ച് നിയമങ്ങളൊന്നുമില്ല. ഏത് സമയത്തും എപ്പോഴും എങ്ങനെ വേണമെങ്കിലും നമുക്ക് ആ മന്ത്രം ചൊല്ലാമെന്നായി. അപ്പൊ നമുക്കിപ്പോ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പടിഞ്ഞാട്ട് തിരിഞ്ഞിരുന്നോ കിഴക്കോട്ട് തിരിഞ്ഞിരുന്നോ മന്ത്രം ചൊല്ലണമെന്നില്ല, നമ്മൾ മനസ്സിൽ ചൊല്ലണമെന്നില്ല, മുദ്ര വെച്ച് ചൊല്ലണമെന്നില്ല, ഒന്നും ഇല്ലാണ്ടായി മാറി. അപ്പൊ അങ്ങനെ ആവുമ്പോ എന്താണ്, എല്ലാവരും ചൊല്ലും. അല്ലെങ്കിലോ എല്ലാവരും ചെയ്യില്ല, ഏതെങ്കിലും ഒരാൾ ചെയ്യുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അത് 2 ദിവസമേ ചെയ്യുണ്ടാവുള്ളൂ, നമ്മൾ നിർത്തും. അതുകൊണ്ടാണ് ഹരേ കൃഷ്ണ മന്ത്രം തുടങ്ങാനായിട്ട് കാരണം. മനസ്സിലായോ എല്ലാവർക്കും? അപ്പൊ നമ്മള് കലിയുഗത്തില് നമ്മളെ പോലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ മന്ത്രം ഭഗവാൻ കൊണ്ടുവന്നത്. മഹാപ്രഭു ആയിട്ട് ഭഗവാൻ ഈ മന്ത്രം നാമസങ്കീർത്തനം നമുക്ക് തരാൻ കാരണം കലിയുഗത്തിലെ ജനങ്ങൾക്ക് നാമസങ്കീർത്തനം ഇത് മാത്രം നമ്മൾ ചെയ്താൽ മതി. കാരണം നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്താണ്, ഹരിയുടെ നാമം ജപിക്കാന്ന് മാത്രമാണ്. അപ്പൊ നാമം ജപിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മള് ആ സാക്ഷാത്കാരത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. അതിനാണ് ഈ മന്ത്രം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതെന്തുകൊണ്ട് ഭഗവാൻ ഇവിടെ പറയുന്നത്, യത്യതാചരതി ശ്രേഷ്ഠ സപ്തദേവേതരോ ജനഃ സായത് പ്രമാണം കുരുതേ ലോകസ്താദനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പൊ ഒരു ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി എന്ത് തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കും. അപ്പൊ മാതൃകാപരമായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുകയും ചെയ്യും. അപ്പൊ ഇത് മഹാപ്രഭു ഭഗവാനാണ് സ്വയം അവതരിച്ചാണ് നമുക്കിത് പറഞ്ഞു തന്നിരിക്കുന്നത് ഈ മന്ത്രം. അപ്പൊ ഒരു ശ്രേഷ്ഠനായ ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ആ വ്യക്തി പറയുന്നത് നമ്മൾ അനുസരിക്കും. കാരണം അദ്ദേഹം പറയുന്നത് മാതൃകാപരമായിട്ടുള്ള, മറ്റുള്ളവർക്ക് മാതൃകാപരമായ പ്രവർത്തികളാണ് ചെയ്യുന്നതെങ്കിൽ ആ ലോകം മുഴുവൻ അത് ആദരിക്കുകയും ചെയ്യും, അതിനെ സ്വീകരിക്കുകയും ചെയ്യും. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും അതിനനുസരിച്ച് പോകും. അതുകൊണ്ട് ഒരു വ്യക്തി ശ്രേഷ്ഠനായ ഒരു വ്യക്തിയാണെങ്കിൽ എപ്പോഴും എന്ത് ചെയ്യണം, സാധാരണ ജനങ്ങൾക്ക് മുന്നിൽ അവരുടെ നന്മ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഒരു വ്യക്തി പ്രവർത്തിക്കേണ്ടത്. ജനക്ഷേമം, അതാണ് എപ്പോഴും നമ്മുടെ ലക്ഷ്യം. എന്തായിരിക്കണം, ശ്രേഷ്ഠനായ വ്യക്തിയുടെ ലക്ഷ്യം എപ്പോഴും എന്തായിരിക്കും, ജനങ്ങളുടെ ക്ഷേമമായിരിക്കും. ജനങ്ങൾക്ക് ക്ഷേമം എപ്പോഴാണ് കിട്ടുന്നത്, നമുക്ക് കിട്ടുന്ന സന്തോഷം എപ്പോഴാണ് നമുക്ക് കിട്ടുന്നത്, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോഴായിരിക്കും നമുക്ക് സന്തോഷം കിട്ടുന്നത്, അല്ലെ? നമ്മള് വേറെ ഇപ്പൊ നമ്മളൊരു കുട്ടി അച്ഛനമ്മയിൽ നിന്നും മാറി ഇപ്പൊ നമ്മളൊരു തിരക്കുള്ള സ്ഥലത്ത് ഒരു കുട്ടി അച്ഛനമ്മയിൽ നിന്ന് വിട്ടിട്ട് വേറെ എവിടെയെങ്കിലും പെട്ടുപോയി, ആ കുട്ടിയെ ആർക്കെങ്കിലും കിട്ടി, ആ കുട്ടിക്ക് എത്ര മിഠായി മേടിച്ചു കൊടുത്താലും ഐസ്ക്രീം മേടിച്ചു കൊടുത്താലും ആ കുട്ടിക്ക് സന്തോഷം ഉണ്ടാവില്ല, ആ കുട്ടിക്ക് വിഷമായിരിക്കും. തിരിച്ച് അച്ഛന്റെ അമ്മയുടെ അടുത്ത് എത്തുമ്പോഴാണ് ആ കുട്ടിക്ക് സന്തോഷം ഉണ്ടാകുന്നത്, അല്ലെ? അതേപോലെ തന്നെയാണ് നമുക്ക് എന്തൊക്കെ കിട്ടിയാലും നമ്മൾ ശരിക്കും നമ്മളെ ശരിയായ സന്തോഷം നമ്മൾ അനുഭവിക്കുന്നത് എപ്പോഴാണ്, തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ എത്തുമ്പോൾ. നമുക്ക് അതുവരെ നമുക്ക് കിട്ടുന്ന സന്തോഷം നമുക്ക് അത്ര ഇല്ല. ഇപ്പൊ നമ്മളിപ്പോ നമുക്ക് കിട്ടുന്നത് സന്തോഷം എന്ന് പറഞ്ഞാലും ആ പരമമായ ആനന്ദം നമ്മൾ ആരും അനുഭവിക്കുന്നില്ല എപ്പോഴും. നമുക്ക് കുറച്ചു നേരം എന്തോ നമുക്കൊരു ഫീൽ ചെയ്യുന്നല്ലാതെ നമുക്ക് അല്ലാതെ എന്ത് കിട്ടുന്നില്ല, പരമമായ ഒരു ആനന്ദം കിട്ടുന്നില്ല. നേരെ മറിച്ച് നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് നഷ്ടമായത് എന്തോ കിട്ടുന്ന ഒരു സന്തോഷമാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? നമുക്ക് ഹരേ കൃഷ്ണ തോന്നുന്നുണ്ട്. മറ്റുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്ക് കുറെ കേൾക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും, നമുക്ക് അല്ലെ, ഒരു വിരസത വരും. നമുക്ക് അതില് കുറച്ച് കഴിയുമ്പോൾ ഒരു കാര്യം തന്നെ പല പ്രാവശ്യം കേട്ട് നമുക്ക് അതിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. നമ്മൾ അത് കുറെ കേട്ടതാണല്ലോ എന്നുള്ളത് നമുക്കൊരു വിരസത നമുക്ക് വരും. പക്ഷെ ഭഗവാനെ കുറിച്ച് നമുക്ക് എത്ര കേട്ടാലും നമുക്കത് വരില്ല. എന്തുകൊണ്ടാണ്? നമ്മളെ മനസ്സ് ആഗ്രഹിക്കുന്നതാണ് ശരിക്കും അത്. കാരണം അത് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല, പക്ഷെ നമ്മൾ ഉള്ളില് ആഗ്രഹിക്കുന്നതാണ് അത്. കാരണം നമ്മളെ ആ കുട്ടിയുടെ അവസ്ഥ, കാരണം ആ കുട്ടി അച്ഛനമ്മയിൽ നിന്ന് വിട്ടു നിൽക്കണം. ആ കുട്ടിക്ക് എന്തൊക്കെ കിട്ടിയാലും ആ കുട്ടിയുടെ ഉള്ളിൽ ആഗ്രഹിക്കുന്നത് എന്താണ്, അതിന്റെ അമ്മനെ കാണാൻ അല്ലെങ്കിൽ അതിന്റെ അച്ഛനെ കാണാനാണ് ആ കുട്ടി ആഗ്രഹിക്കുന്നത്. നമ്മളും അതേപോലെ തന്നെയാണ്, പക്ഷെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ അതിനോട് കൂടുതൽ നമുക്ക് ആഗ്രഹം വരുന്നത് എന്തുകൊണ്ടാണ്, നമ്മുടെ ഉള്ളില് ആ കുട്ടിയുടെ അവസ്ഥയാണ് നമ്മള്. അതുകൊണ്ടാണ് നമുക്ക് അതിനോട് കൂടുതൽ ആഗ്രഹം നമുക്ക് വന്നു പോകുന്നത്. മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറയുന്നത് എന്തെങ്കിലും? മനസ്സിലായി. ഹരേ കൃഷ്ണ.
ഇനി ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനാവാപ്തമവാപ്തവ്യം വർത്ത ഏവാച കർമ്മണി. പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല, എനിക്കില്ലാത്തതായോ ആവശ്യമായതായോ യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇനി അർജുനനോട് ഭഗവാൻ പറയാണ് പാർത്ഥ, അർജുനനെ വിളിക്കുകയാണ് പാർത്ഥ. പാർത്ഥ എന്ന് വിളിക്കാൻ കാരണം അർജുനന്റെ അമ്മ കുന്തി ദേവിയുടെ വേറൊരു പേരാണ് പൃഥ. പൃഥയുടെ മകനാണ്. അതുകൊണ്ട് അർജുനനെ പാർത്ഥ എന്ന് വിളിക്കുന്നത് ഭഗവാൻ. ഈ 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് യാതൊന്നുമില്ല. ഇപ്പൊ ഈ ഭൗതിക ലോകത്തിലായാലും ആത്മീയ ലോകങ്ങളിലായാലും എവിടെയായാലും എനിക്ക് ചെയ്യാനായിട്ട് യാതൊന്നുമില്ല. പക്ഷേ എന്നിട്ടും ഞാൻ എന്താണ് ചെയ്യുന്നത്? വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കാരണം ഭഗവാൻ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. ഭഗവാൻ എന്ത് ആവശ്യം? എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ ഭഗവാന്റേതായിട്ടാണ് അല്ലാതിരിക്കുന്നത്. ഈ ഭൗതിക പ്രപഞ്ചത്തിലും ആത്മീയ പ്രപഞ്ചത്തിലും എല്ലാം ഭഗവാന്റെയാണ്. അപ്പൊ ഭഗവാന്റെ യാതൊന്നുമില്ല. പക്ഷെ എന്നിട്ടും ഭഗവാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? വിധിക്കപ്പെട്ട കർമ്മങ്ങള് ഭഗവാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇപ്പൊ നമുക്ക് അറിയാവുന്നതല്ലേ, ശ്രീരാമസ്വാമിയായിട്ട് ഭഗവാൻ അവതരിച്ച സമയത്തും ഒരു രാജാവായിട്ട് ആ രാജ്യവും പ്രജകളെയും ഒക്കെ സംരക്ഷിച്ചു. ഒരു മകനായി നിന്നുകൊണ്ട് അച്ഛന്റെ കർമ്മങ്ങളെല്ലാം ചെയ്തു. അച്ഛനും അമ്മയ്ക്കും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അതേപോലെ തന്നെ ഒരു ഭർത്താവായിട്ട് ഭാര്യയെ നോക്കി എല്ലാ കാര്യങ്ങളും ഭഗവാൻ ചെയ്തു കാണിച്ചു തന്നു. ശ്രീരാമനായിട്ട് വരുമ്പോ, ശ്രീകൃഷ്ണനായിട്ട് വന്നപ്പോഴും അതേപോലെ തന്നെ. ഇപ്പൊ ആ ഓരോ ജന്മം എടുക്കും ഭഗവാൻ, ഓരോ അവതാരങ്ങൾ എടുക്കുമ്പോഴും ഭഗവാൻ വിധിക്കപ്പെട്ട കർമ്മം, ഒരു മനുഷ്യജന്മമായിട്ട് ഭഗവാൻ, ഒരു മനുഷ്യരൂപത്തിൽ ഭഗവാൻ വന്നപ്പോഴും ആ മനുഷ്യനായിട്ട് എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതൊക്കെ ഭഗവാൻ ചെയ്ത് കാണിച്ചു. ഭഗവാൻ അതിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. പക്ഷെ എന്നിട്ടും ഭഗവാൻ അതെന്തിനാ ചെയ്ത് കാണിച്ചത്? ഇപ്പൊ നേരത്തെ പറഞ്ഞ ശ്ലോകം പോലെ ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് ചെയ്താലും മറ്റുള്ളവർ അത് അനുകരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മള് ചെയ്ത് കാണിക്കേണ്ടതായിട്ട് വരാണ്. ഇപ്പൊ നമ്മള് വീട്ടില് കുഞ്ഞു മക്കൾ ഉണ്ടെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിച്ചാ ചെയ്യുക. കാരണം നമ്മൾ ചെയ്യുന്നത് നോക്കിയിരിക്കുക അവരത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കും. അതേപോലെ തന്നെയാണ് ഭഗവാനും പറയുന്നത്. കാരണം ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് ചെയ്താലും സാധാരണ ജനങ്ങൾ അത് അനുകരിക്കും. അപ്പൊ എനിക്ക് ചെയ്യേണ്ടതായിട്ട് യാതൊരു കർമ്മവും ഇല്ല. പക്ഷെ എന്നാലും ഞാൻ എന്ത് ചെയ്യും? വിധിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ടേയിരിക്കും. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണത് നിർവഹിക്കുന്നത്. അപ്പൊ മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവം കൊണ്ട് നമ്മൾ എന്ത് ചിന്തിക്കാണ്? ജീവാത്മാവ് വിചാരിക്കാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് ഞാനാണെന്ന്. പക്ഷേ വാസ്തവത്തില് പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇതൊക്കെ നിർവഹിക്കുന്നത്. അപ്പൊ പുതിയൊരു കാര്യം നമ്മളിവിടെ അറിയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞു ജീവാത്മാവിന് പ്രവർത്തിക്കാൻ എന്ത് വേണം? ഒരു ശരീരം വേണം. ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ടാണ് ജീവാത്മാവ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ജീവാത്മാവിന്റെ ധാരണ എന്താണ്? മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവം കൊണ്ട് മോഹിതനായ ജീവാത്മാവ് വിചാരിക്കാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് ഞാനാണെന്നാണ് ജീവാത്മാവ് വിചാരിക്കുന്നത്. വാസ്തവത്തില് പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അത് നിർവഹിക്കുന്നത്. അതായത് ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ. ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് നമ്മൾ വരുമ്പോ ഈ പ്രകൃതിയുടെ നിയമങ്ങൾക്കനുസരിച്ച് നമ്മൾ നിൽക്കേണ്ടതായിട്ട് വരും. ഈ ഭൗതിക പ്രകൃതി നമ്മൾ പറഞ്ഞു വേറൊരു സ്ഥലത്തുനിന്ന് നമ്മൾ ഇവിടേക്ക് വന്നതാണ്. അപ്പൊ നമ്മൾ ഈ വീട്ടിലേക്ക് വരുമ്പോ ഈ വീട്ടിലെ നിയമങ്ങളായിരിക്കും നമ്മൾ പാലിക്കേണ്ടി വരുന്നത്. ഇപ്പൊ നമ്മളെ വീട്ടിൽ ചിലപ്പോൾ നമ്മൾ 10 മണിക്കായിരിക്കും എഴുന്നേൽക്കുന്നത്. പക്ഷെ ഇവിടെ 6 മണിക്ക് എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും എന്ത് വേണ്ടി വരും? 6 മണിക്ക് എഴുന്നേൽക്കേണ്ടി വരും. അപ്പൊ അതേപോലെ തന്നെ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വന്നപ്പോ ആ പ്രകൃതിയുടെ നിയമങ്ങൾ അനുസരിക്കേണ്ടതായിട്ട് വരികയാണ് ചെയ്യുന്നത്. അത് 3 ഗുണങ്ങളാണ് ഈ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇതൊക്കെ നിർവഹിക്കുന്നത്. ഏതൊക്കെയാണ് 3 ഗുണങ്ങള്? രജോ ഗുണം, തമോ ഗുണം. 3 ഗുണങ്ങള് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്ത് സംഭവിക്കുന്നത്? നമ്മുടെ പ്രവർത്തികൾ നടത്തപ്പെടുന്നത്. കർമ്മങ്ങൾ ചെയ്യുന്നത് ജീവാത്മാവ് വിചാരിക്കാണ് ഞാനാണെന്ന്. പക്ഷെ വാസ്തവത്തിൽ അത് ചെയ്യുന്നത് ആരാണ്? ഈ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ നിർവഹിക്കപ്പെടുന്നത്. നമുക്കിപ്പോ പിന്നാലെ പോരുന്നുണ്ട്, പഠിക്കാനായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ എന്താ പറയണത്? മയി സർവാണി കർമാണി സന്യാസ്യാധ്യാത്മ ചേതസഃ നിരാശീർ നിർമ്മമോ ഭൂത യുദ്ധസ്യ വിഗതജ്വരഃ. അല്ലയോ അർജുന, നിനക്ക് കർമ്മങ്ങളെല്ലാം എനിക്കായി
നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറയാണ്, നീ എന്ത് ചെയ്യണം? നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് അപ്പൊ അതുകൊണ്ട് നിന്റെ കർമ്മങ്ങളൊക്കെ നീ എന്ത് ചെയ്യാ? എനിക്കായി അർപ്പിച്ചുകൊണ്ട് പൂർണ്ണ ജ്ഞാനത്തോടെ എന്നെ കുറിച്ചുള്ള ബോധത്തോടെ ലാഭേച്ഛ ഇല്ലാതെ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ ഇല്ലാതെ യുദ്ധം ചെയ്യാൻ. അപ്പൊ അർജുനനോട് പറയാണ്, നീ അപ്പൊ എന്ത് ചെയ്യണം? നീ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ച് ചെയ്യാം. പിന്നെ അതെങ്ങനെയായിരിക്കണം? എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ആയിരിക്കണം ചെയ്യേണ്ടത്. എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം നേടിയിട്ടായിരിക്കണം നീ ഇത് ചെയ്യേണ്ടത്. മാത്രമല്ല എങ്ങനെയാണ്? ലാഭേച്ഛ ഉണ്ടാവാൻ പാടില്ല, അവിടെ ലാഭം ആഗ്രഹിക്കാൻ പാടില്ല, ഉടമസ്ഥാവകാശ ബോധം ഉണ്ടാവാൻ പാടില്ല. അതായത് ഞാനാണ് ഈ ചെയ്ത കർമ്മത്തിന്റെ ഫലം ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ കർമ്മം ഉണ്ടാവുമല്ലോ, അതിന്റെ ഉടമസ്ഥൻ ഞാനാണെന്നുള്ളൊരു ബോധം ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ഇല്ലാതെ അലസതയില്ലാതെ ഉത്സാഹത്തോടെ കർമ്മം ചെയ്യുക. അതായത് കർമ്മം ചെയ്യുമ്പോ എങ്ങനെയായിരിക്കണം? അലസതയില്ലാതെ ഉത്സാഹത്തോടെ ആയിരിക്കണം നീ ആ കർമ്മം ചെയ്യണം. അങ്ങനെ കർമ്മം ചെയ്യാ. അർജുനന്റെ കൂടാതെ അർജുനന്റെ കർമ്മം എന്താണ്? യുദ്ധം ചെയ്യാന്നുള്ളത്. അങ്ങനെ ചെയ്യാനായിട്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. യേമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവഃ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഃ. എന്റെ ആജ്ഞാനുസരണം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുരുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പൊ എന്റെ ആജ്ഞാനുസാരം സ്വന്തം കർമ്മങ്ങൾ നിർവഹിക്കുക. അപ്പൊ ഭഗവാൻ പറയുന്നതനുസരിച്ച് സ്വന്തം കർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർക്ക് കർമ്മഫലങ്ങളുടെ കുരുക്കിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. അപ്പൊ ആരാണോ ഭഗവാൻ പറയുന്നതനുസരിച്ച് സ്വന്തം കർമ്മങ്ങൾ നിർവഹിക്കുന്നത്, അസൂയയില്ലാതെ വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുന്നത് ആരാണോ അവർക്ക് എന്ത് സാധിക്കും? കർമ്മത്തിന്റെ ഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും എന്തുണ്ട്? കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് കർമ്മം നിർവഹിക്കാണ് അസൂയയില്ലാതെ വിശ്വാസത്തോടുകൂടി ഈ ഉപദേശങ്ങളൊക്കെ അനുസരിക്കുകയാണെങ്കിൽ അവർക്ക് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങള് അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അപ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാസ്താൻ വിദ്ധി നഷ്ടാന ചേതസഃ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങൾ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢന്മാരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യജ്ഞങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ അസൂയാലുക്കളായിട്ട് ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കാത്തവരെ അവഗണിക്കുന്നവരെ ഇവരെയൊക്കെ നമ്മൾ ആരായിട്ടാ പറയണത്? ഒരു മൂഢന്മാരാണ്, അറിവില്ലാത്തവരാണ്. കാരണം ഭഗവാനോട് അസൂയ മാത്രമല്ല, ഭഗവാന്റെ ഉപദേശങ്ങൾ അവഗണിക്കുകയും ചെയ്യുന്നു, അവരനുസരിക്കുന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ളവർ അറിവില്ലാത്തവരും മൂഢന്മാരുമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അവര് പൂർണ്ണത നേടാനായിട്ടുള്ള അവരുടെ യത്നങ്ങളൊക്കെ എന്താവും? വിഫലമാക്കപ്പെടും. അങ്ങനെയുള്ളവർ എന്ത് ചെയ്താലും അവർക്ക് എന്ത് കിട്ടുന്നില്ല? അതിന്റെ ഫലം കിട്ടുന്നില്ല. കാരണം അവരെങ്ങനെയുള്ളവരാണ്? ഭഗവാന്റെ ഉപദേശങ്ങൾ അവഗണിക്കുന്നവരാണ്, ഭഗവാനെ അനുസരിക്കാത്തവരാണ്. അതുകൊണ്ട് അവര് മൂഢന്മാരാണ്. അപ്പൊ അങ്ങനെയുള്ളവര് അവര് ചെയ്യുന്ന ഫലം അവർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കില്ല. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യജ്ഞങ്ങള് വിഫലമാക്കപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ അടുത്ത ചോദ്യം എന്താ ചോദിക്കുന്നത്? ഇപ്പൊ കുറെ പറഞ്ഞു കൊടുത്തു ഭഗവാൻ അല്ലെ. അർജുനൻ ചോദിക്കാണ്, അർജുന ഉവാച അഥ കേന പ്രയുക്തോയം പാപം ചരതി പുരുഷഃ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവാ നിയോജിതഃ. അർജുനന്റെ ഇങ്ങനെ പുക പോണ പോലെ ഇതൊക്കെ കേട്ട് അപ്പൊ അർജുനൻ ഭഗവാനോട് എന്താ ചോദിക്കുന്നത്? വാർഷ്ണേയ എന്ന് വെച്ചാൽ വൃഷ്ണികുലത്തിൽ പിറന്നവനെ ഭഗവാൻ വിളിക്കാണ്. ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പൊ അർജുനൻ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ ചോദിക്കാണ്, ചിലപ്പോ നമുക്ക് ഇഷ്ടമില്ലെങ്കിലും നമുക്ക് എന്തെങ്കിലും പാപം ചെയ്യേണ്ടതായിട്ട് വരില്ലേ? അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാമ ഏഷാ ക്രോധ ഏഷാ രജോ ഗുണ സമുദ്ഭവഃ മഹാശന മഹാപാപ്മാ വിദ്യേനാമിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹ ലോകത്തിലെ ശത്രു. അപ്പൊ അർജുനനോട് എന്താ ഭഗവാൻ പറയുന്നത്? രജോ ഗുണത്തിന്റെ സമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്നതും
തീരുന്നതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. ഇപ്പൊ എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞില്ല, 3 ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു, സത്വ രജോ തമോ ഗുണങ്ങള്. അതില് രജോ ഗുണത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് രജോ ഗുണം കൂടുന്നതനുസരിച്ച് നമുക്ക് ആഗ്രഹങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. രജോ ഗുണം എന്ന് പറഞ്ഞാല് നമ്മുടെ ആഗ്രഹങ്ങളാണ് വർദ്ധിക്കുന്നത് രജോ ഗുണം ഉണ്ടാകുമ്പോൾ നമുക്ക്. അപ്പൊ ഈ രജോ ഗുണത്തിന്റെ സമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്നതും പിന്നീട് ക്രോധമായി തീരുന്നതും. അപ്പൊ ആഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങൾ വരും, അപ്പൊ നമുക്ക് അതിൽ ആസക്തി വരും, ആസക്തിയിൽ നിന്ന് നമുക്ക് എന്ത് വരും, കാമം വരും, കാമത്തിൽ നിന്ന് ക്രോധം വരും, ക്രോധത്തിൽ നിന്ന് സമ്മോഹം, സമ്മോഹത്തിൽ നിന്ന് സ്മൃതിഭ്രംശം, ബുദ്ധിനാശം, സർവനാശം എന്നല്ലേ നമ്മൾ പറഞ്ഞില്ലേ. അപ്പൊ ഇവിടെ ക്രോധം വരും, ആയിട്ടത് നടക്കാതെ വരുമ്പോ നമുക്ക് അവിടെ എന്ത് സംഭവിക്കും, ക്രോധം സംഭവിക്കും അല്ലെ. ആ ക്രോധമായി തീരുന്നതുമായിട്ടുള്ള പിന്നീട് ക്രോധമായി തീരുന്നതുമായിട്ടുള്ള കാമമാണ് നമ്മൾ ഇതിനെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പൊ നമ്മൾ ഇഹലോകത്തിലെ നമ്മുടെ ശത്രു ആരാണ്, കാമമാണ് നമ്മുടെ ഇഹലോകത്തിലെ ശത്രു എന്ന് ഇവിടെ പറയാണ് ഭഗവാൻ. ഇനി എങ്ങനെയാണ് ഈ കാമം ആവരണം ചെയ്തിരിക്കുന്നതെന്നാണ് ഇതിൽ പറയുന്നത്, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിട്ട്. ധൂമേനാമ്രിയതേ വന്യർ യഥാ ദർശോമലേന ച യഥോൽബേനാവൃതേ മൃദോ ദർഭസ്തഥാ തേനേദമാവൃതം. പുകതീൻ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പോ ജീവാത്മാക്കളെ വ്യത്യസ്ത രീതിയിലാണ് എന്ത് ആവരണം ചെയ്യുന്നത്, ഈ കാമം ആവരണം ചെയ്യുന്നത്. അതൊക്കെ എങ്ങനെയാണെന്ന് പറയുന്നത്, ഒന്ന് പുകതീൻ എന്ന പോലെ, രണ്ടാമത്തത് പൊടി കണ്ണാടി എന്ന പോലെ, മൂന്നാമത്തത് പൊടി കണ്ണാടി എന്ന പോലെ, പുകതീൻ എന്ന പോലെ, പൊടി കണ്ണാടി എന്ന പോലെ, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിൽ കാമം ആവരണം ചെയ്തിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഫസ്റ്റത്തെ പുകതീന എന്ന പോലെ, പുകതീന എന്ന പോലെ എന്ന് പറയുന്നതിന് നമുക്കൊരു ഒന്നുകൂടി ക്ലിയർ ആക്കിയിട്ട് പറയാം. പുകതീന എന്ന പോലെ എന്ന് പറയാനായിട്ട് കാരണം, തീനെ പുക മറയ്ക്കും അല്ലെ. നമ്മൾ എത്ര തീ ഉണ്ടെങ്കിലും പുക ഉണ്ടെങ്കിൽ എന്താണ്, തീനെ മറച്ചു വെക്കും. അതായത് നമുക്കപ്പോ അതും കൂടി പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, പുകതീൻ എന്ന പോലെ എന്ന് പറയുന്നത് മനുഷ്യരുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാക്കളെയാണ് അത് സൂചിപ്പിക്കുന്നത്, മനുഷ്യരുടെ അവസ്ഥയാണ് അത് സൂചിപ്പിക്കുന്നത്. അതായത് നമ്മുടെ എന്താ പറയാ, തുടക്കത്തിൽ നമ്മുടെ ആഗ്രഹങ്ങള്, നമ്മുടെ അറിവിനെ നേരത്തെ രീതിയിൽ നമ്മളെ മറച്ചു വെക്കുന്നതാണ് ഇത്തരത്തിലുള്ള നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ മറച്ചു വെക്കും. പക്ഷെ ഈ പുക എങ്ങനെയാണ്, അല്പം കാറ്റടിച്ചു കഴിഞ്ഞാൽ ആ പുക മാറിയിട്ട് തീ തെളിഞ്ഞു കത്തും, തീ ആളിറ്റ് കത്തും, തെളിഞ്ഞു കത്തുന്നത് പോലെ ചെറിയൊരു പരിശീലനത്തിലൂടെ, ആത്മീയ പരിശീലനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കാം, നമുക്ക് ഈ ഒരു അവസ്ഥയെ മറികടക്കാനായിട്ട് സാധിക്കും. എപ്രകാരമാണോ, എത്ര പുകയുണ്ടെങ്കിലും ഒരു കാറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത്, ആ പുക മാറിയിട്ട് തീ ശരിയായ രീതിയിൽ തെളിഞ്ഞു കത്തും, ആളിക്കത്താനായിട്ട് സാധിക്കും. അതേപോലെ തന്നെയാണ് ഈ മനുഷ്യരുടെ, നമ്മുടെ ഉള്ളില് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മളിത് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മറയ്ക്കപ്പെട്ടിരിക്കുകയാണിത്. അപ്പൊ ഇതിനെ നമുക്ക് ആത്മീയമായിട്ടുള്ള പരിശീലനത്തിലൂടെ, ചെറിയ ചെറിയ പരിശീലനത്തിലൂടെ നമുക്ക് ഈ അവസ്ഥ മറികടക്കാനായിട്ട് സാധിക്കും. ഇതാണ് മനുഷ്യരുടെ അവസ്ഥ. അപ്പൊ അതുകൊണ്ടാണ് അതിനെ പുകതീന എന്ന പോലെ എന്ന് പറഞ്ഞത്. അപ്പൊ മനുഷ്യരിൽ ഈ കാമം ആവരണം ചെയ്തിരിക്കുന്ന അവസ്ഥയാണത്. ചെറിയൊരു പരിശീലനം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് ഒന്നാമത്തത്, പുകതീന എന്ന പോലെ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തത് പൊടി കണ്ണാടി എന്ന പോലെ. പൊടി കണ്ണാടി എന്ന പറഞ്ഞ പോലെ എന്താണ്, കണ്ണാടിയിൽ പൊടി ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ മുഖം കാണാനായിട്ട് സാധിക്കില്ല അല്ലെ. അപ്പൊ കണ്ണാടി പൊടി വ്യക്തമാക്കാൻ സാധിക്കില്ല. അപ്പൊ നമുക്ക് എന്താണ്, അത് കുറച്ച് പ്രയത്നിച്ചിട്ട് നമുക്കത് തുടച്ച് വൃത്തിയാക്കേണ്ടി വരും. അപ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കും, അവിടെ ഒരു പ്രയത്നം ആവശ്യമാണ്, അപ്പോഴാണ് നമുക്ക് മുഖം കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് മൃഗങ്ങളിലെയും പക്ഷികളുടെ അവസ്ഥയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. മൃഗങ്ങളുടെയും പക്ഷികളുടെ അവസ്ഥയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. കാരണം അവരുടെ അവബോധം അല്ലെങ്കിൽ അവരുടെ അറിവ് എന്ന് പറഞ്ഞാല് മനുഷ്യരുടെ അവബോധത്തെക്കാളും താഴ്ന്നതാണ്. അവരുടെ എങ്ങനെയാണ്, അപ്പൊ അവരിൽ എന്താണിത്, കൂടുതല് മനുഷ്യരുടെക്കാളും കൂടുതല് ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എന്തില്, ഈ കാമം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നതാണ് പക്ഷിമൃഗാദികള്. മനുഷ്യരിൽ നമ്മൾ പറഞ്ഞു ചെറിയൊരു പരിശീലനത്തിലൂടെ അവർക്ക് പെട്ടെന്ന് തന്നെ എന്ത് സാധിക്കും, അതിനെ മറികടക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഈ പക്ഷിമൃഗാദികളെ സംബന്ധിച്ച് പറഞ്ഞാൽ മനുഷ്യരെക്കാളും കുറച്ചും കൂടി കൂടുതൽ
എന്ത് കാമം അവരെ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അവർക്കൊരു പരിശ്രമം, മെച്ചപ്പെട്ട പരിശ്രമം അവർക്ക് ആവശ്യമാണ്. അവിടെ ഒരു നമ്മൾ പൊടി പറഞ്ഞില്ലേ, പൊടി മാറി ആ കണ്ണാടം നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി ഒരു പരിശ്രമം എടുത്താൽ മാത്രമേ നമുക്ക് മുഖം കാണാൻ സാധിക്കുള്ളൂ. അതേപോലെ തന്നെ ഈ പക്ഷി മൃഗാദികളെ സംബന്ധിച്ച് എന്താണ്, അവർക്ക് ഒന്നും കൂടി ഒരു മൂടല് കൂടുതലാണെന്ന് പറയാം. മനുഷ്യരെക്കാളും കുറച്ചുകൂടി കൂടുതലാണ്. അപ്പൊ അവർക്ക് എന്താണ്, ഒരു പരിശ്രമം ആവശ്യമാണ്. കാരണം വീണ്ടും ഒരു ജന്മം എടുത്തിട്ട് വേണം അവർക്ക് എന്തിലേക്ക് കടക്കാനായിട്ട്, ഇതിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി മൂന്നാമത്തേതാണ് ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ എന്നാണ് പറഞ്ഞത്, ഗർഭസ്ഥത്തിലിരിക്കുന്ന ആ ശിശുവിന്, ഗർഭപാത്രത്തിന്റെ ഉള്ളിലിരിക്കുന്ന ആ ശിശുവിന് ചലിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ല. ആ ഒരു അവസ്ഥയിലാണ് ആരിയ്ക്കുന്നത്, ആ ശിശു അവിടെ ഇരിക്കുന്നത്. അപ്പൊ ഒട്ടും സ്വാതന്ത്ര്യമില്ലാതെ പൂർണ്ണമായിട്ടും മറയ്ക്കപ്പെട്ട ഒരു അവസ്ഥയാണ് ആരുടെ, ആ ശിശുവിന്റെ. അതേപോലെയാണ് ഈ ഇവിടെ പറയുന്നത്. അതില് വൃക്ഷലതാദികളുടെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ വൃക്ഷലതാദികളുടെ എങ്ങനെയാണ് പറയുന്നത്, നമ്മള് എത്ര നമുക്ക് ചെയ്താലും നമുക്കത് പുറത്തേക്ക് കടക്കാനായിട്ട് ഇല്ല. വൃക്ഷലതാദികളുടെ പ്രത്യേകത എന്താണ്, അതിന് ഒന്നും പുറത്തേക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് അങ്ങനെ തന്നെ അവിടെ നിൽക്കാന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെയാണ് ഈ ഗർഭാശയത്തിലിരിക്കുന്ന ഭ്രൂണം. അതിന് എന്ത് ചിന്തിച്ചാലും അതിന് ആ ഒരു സമയം കഴിയാതെ അതിന് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കില്ല. 9 മാസമാണെങ്കിൽ 9 മാസം കഴിഞ്ഞാൽ അതിന് പുറത്തേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. അതേപോലെ തന്നെ ഈ വൃക്ഷങ്ങൾക്കോ ഇതിനൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിന്റെ ഒരു സമയമുണ്ട്, അത് കഴിഞ്ഞാൽ മാത്രമേ അതിന് മാറ്റം വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ 3 എണ്ണത്തിന് പറയുന്നത് അങ്ങനെയാണെന്ന്. പുകതീൻ എന്ന പോലെ എന്ന് പറഞ്ഞത് മനുഷ്യരുടെ ഉള്ളിലിരിക്കുന്ന മനുഷ്യരെ കാമം ആവരണം ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നു. പൊടി കണ്ണാടി എന്ന് പറഞ്ഞാല് പക്ഷി മൃഗാദികളെ, വൃക്ഷത്തിനെയാണ് ഇതിനോട് പറയുന്നത് ഗർഭാശയം ഭ്രൂണത്തെ എന്ന് പറയുന്നത്. അപ്പൊ ഓരോരുത്തരുടെ ആവരണം ചെയ്തിരിക്കുന്നത് ഓരോരുത്തരുടെ ബോധത്തിനനുസരിച്ച് വ്യത്യസ്തമായിട്ടുള്ള നിലയിലാണ് ഇതൊക്കെ ഇരിക്കുന്നത്. അപ്പൊ അതിലേറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള നമുക്ക് എന്താണ്, മനുഷ്യന്റെ തന്നെ നമുക്ക് പറയാം. കാരണം അത് നമുക്ക് ചെറിയൊരു ആത്മജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും, പെട്ടെന്ന് തന്നെ നമുക്ക് അതിൽ മാറ്റം വരുത്താനായിട്ട് സാധിക്കും. കാരണം നമ്മുടെ ലക്ഷ്യം എപ്പോഴും എന്താണ്, ഇതിലേക്ക് കടക്കുക എന്നുള്ളതാണ്. ഒരു കൃഷ്ണാവബോധത്തിലേക്ക് വരാൻ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുക. അപ്പൊ അത് സാധിക്കുന്നത് നമുക്ക് ഇതിലൂടെയാണ്, മനുഷ്യജന്മത്തിലൂടെയാണ് സാധിക്കുന്നത്. അപ്പൊ മനുഷ്യരെ സംബന്ധിച്ച് ഒരു പരിശീലനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് സാധിക്കും. മറ്റുള്ളവർക്ക് എന്താണ്, സമയമെടുക്കും. അതിങ്ങനെ ഓരോ സ്റ്റേജസിൽ കൂടെ കടന്നു പോയിട്ട് വന്നാൽ മാത്രമാണ് അത് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ, മനസ്സിലായത്? ഹരേ കൃഷ്ണ. മനസ്സിലായി. ഇന്ദ്രിയാണി മനോബുദ്ധി രസാധിഷ്ഠാനമുച്യത്തെ ഏതിർവിമോഹയത്യേഷ്യ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. ഇനി ഈ കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ഇതാണ് ഈ കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ എന്ന് പറയുന്നത്. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവാത്മാവിനെ മോഹിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇന്ദ്രിയവും മനസ്സും ബുദ്ധി ഇവിടെയാണ് എന്തിരിക്കുന്നത്, ഈ കാമം ഇരിക്കുന്നത്. അപ്പൊ യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുകയാണ് എന്ത് ചെയ്യുന്നത്, ഈ കാമം. യഥാർത്ഥത്തിലുള്ള ജ്ഞാനത്തെ ആവരണം ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിലുള്ള നമ്മുടെ ശരിയായ അറിവിനെ അത് ആവരണം ചെയ്ത് വെച്ച് കാമം എന്ത് ചെയ്യും, ജീവാത്മാവിനെ മോഹിപ്പിച്ചു കൊണ്ടേയിരിക്കും. ഹരേ കൃഷ്ണ. മാതാജിയുടെ മൈക്കൊന്നും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, തസ്മാത്വമിന്ദ്രിയാണ്യാത്യോ നിയമ്യ പരദർശഭ പാപ്മാനം പ്രജഹിഹ്യേന്യം ജ്ഞാന വിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരദർശഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് ആദ്യം എന്ത് ചെയ്യണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായിട്ടുള്ള കാമത്തെ മുരടിപ്പിക്കണം. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അപ്പൊ ആദ്യം തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ഈ കാമത്തെ മുരടിപ്പിക്കണം. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കണം. അപ്പൊ ആദ്യം നമ്മള് ഇത് ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കണം. എന്ത്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് കാമത്തെ മുരടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ആ കാമത്തെ നശിപ്പിക്കണം. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ആ കാമത്തെ നമ്മള് നശിപ്പിച്ചു കളയണം.
ഇന്ദ്രിയാണി പരാണ്യാഹൂരീന്ദ്രിയേഭ്യ പരം മനഃ മനസ്സസ്തു പരാ ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഇവിടെ എന്താ പറഞ്ഞത്? ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ. ജഡപദാർത്ഥം ശരീരത്തിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് കർമ്മേന്ദ്രിയങ്ങള്. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാളും ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. അപ്പൊ ഏറ്റവും മുകളിൽ നിൽക്കുന്നത് ആരാണ് ഇവിടെ? ആത്മാവ് അല്ലെ? ആത്മാവാണ് ഏറ്റവും മുകളിൽ നിൽക്കുന്നത്. ആത്മാവ് ശരീരത്തിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് കർമ്മേന്ദ്രിയങ്ങള്. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠം. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവാണെങ്കിലോ ബുദ്ധിയേക്കാളും ഉന്നതനായിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മള് 5 കുതിരകളെ കാണുന്നുണ്ട് അല്ലെ? 5 കുതിരകളുടെ കഴുത്തിൽ ഓരോ പിക്ചർ ഉണ്ട്. നോക്കിയേ, എന്താണിത്? കണ്ണ്, മൂക്ക്, ഇന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്. 5 ഇന്ദ്രിയങ്ങളാണ് നമ്മൾ കാണുന്നത്. 5 ഇന്ദ്രിയങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ 5 ഇന്ദ്രിയങ്ങൾ കണ്ണുണ്ട്, മൂക്കുണ്ട്, നാക്ക്, ത്വക്ക്, ചെവി. ഈ 5 ഇന്ദ്രിയങ്ങള്. അപ്പൊ നമ്മളെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ്, എന്താണെന്നുള്ളതാണ് നമ്മളിപ്പോ ഇവിടെ പറയുന്നത്. ഒരു സെക്കൻഡ് ഇട്ട്. ഹരീഷ്ണ. അപ്പൊ ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? 5 ഇന്ദ്രിയങ്ങളെ കുറിച്ചാ പറയുന്നത് അല്ലെ? അപ്പൊ 5 ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ 5 കുതിരകളാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പൊ ഇതില് ഈ രഥം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനെയാണ് രഥം എന്ന് പറയുന്നത്. ഈ രഥം നമ്മളെ ശരീരമാണ് ഈ രഥം. ആ രഥം ഓടിക്കുന്നത് ആരാണ്? രഥത്തിലിരിക്കുന്നത് ആത്മാവ്. രഥത്തിലിരിക്കുന്നത് ആത്മാവാണ്. ഈ 5 ഇന്ദ്രിയങ്ങളാണ് ഈ 5 കുതിരകള്. അതിന്റെ ആ കടിഞ്ഞാണുണ്ടല്ലോ, കടിഞ്ഞാൺ ആരാണ്? കടിഞ്ഞാണാണ് നമ്മുടെ ബുദ്ധി. അതിനെ നിയന്ത്രിക്കുന്നത് ബുദ്ധിയാണ്. 5 ഇന്ദ്രിയങ്ങളും പറഞ്ഞാൽ 5 കുതിരകൾ വന്നു. പിന്നെ അതിന്റെ കടിഞ്ഞാണ് വന്നു. പിന്നെ ബുദ്ധി, ആത്മാവ്, ശരീരം എല്ലാതും പറഞ്ഞില്ലേ? ഇപ്പൊ മാതാജി ഒരിക്കൽ കൂടി പറയണം. ശരീരം എന്ന് പറയുന്നത് ഒരു മിനിറ്റ് ഞാൻ പറയാം. ഇരിക്കുന്നത് ശരീരം. ശരീരം എന്ന് പറയുന്ന രഥം. രഥത്തിലിരിക്കുന്നത് ആത്മാവ്. ഇരിക്കുന്നത് അതില് ആത്മാവ്. ആത്മാവാണ് ഇരിക്കുന്നത്, ആത്മാവ്. പിന്നെ വന്നിട്ട് ഈ കുതിരകൾ എന്ന് പറയുന്നത് 5 ഇന്ദ്രിയങ്ങൾ. പിന്നെ അതിന്റെ കടിഞ്ഞാണ്. ആ കടിഞ്ഞാൺ എന്ന് പറഞ്ഞാല് ആ കടിഞ്ഞാൺ ആരുടെയാണ്? കടിഞ്ഞാൺ എന്ന് പറയുമ്പോൾ ആ വള്ളി ഉണ്ടല്ലോ, അതല്ല കടിഞ്ഞാൺ എന്ന് പറയുന്നത്. അത് നമ്മുടെ മനസ്സ്. തേരാളിയാണ് ബുദ്ധി. നയിക്കുന്നത് ആരാണ്? തേരാളിയാണ് ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ആയില്ലേ? കടിഞ്ഞാൺ വന്നു, ബുദ്ധി വന്നു, മനസ്സ് വന്നു. അപ്പൊ ശരിക്കും ഇത് എങ്ങനെയാ പോകേണ്ടത്? ഇത് നമ്മൾ പ്രവർത്തിക്കേണ്ടത് എങ്ങനെയാണ്? രഥത്തിലിരുന്നു കൊണ്ട് വ്യക്തിയുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് രഥം പോകേണ്ടത് അല്ലെ? രഥത്തിലിരിക്കുന്നത് എവിടെയാണ്? ആത്മാവ്. ആത്മാവിന്റെ ഇഷ്ടത്തിനാണ് ആ രഥം പോകേണ്ടത്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എങ്ങനെയാണ്? ഈ ഇന്ദ്രിയങ്ങൾ പറയുന്നതനുസരിച്ചാണ് ഇത് പോകുന്നത് അല്ലെ? ഇന്ദ്രിയങ്ങളാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. ഇന്ദ്രിയങ്ങൾ പറയുന്നതാണ് നടക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ശരിക്കും നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ശരിക്കും രഥത്തിന്റെ ഉടമസ്ഥൻ ആരാണ്? ആത്മാവാണല്ലോ. ആത്മാവാണ് യാത്ര ചെയ്യുന്നത്. അപ്പൊ യാത്രക്കാരൻ പറയുന്നതനുസരിച്ചായിരിക്കണം ആ രഥം പോകേണ്ടത്. പക്ഷെ ഇവിടെ പോകുന്നത് എങ്ങനെയാണ്? നേരെ മറിച്ച്
ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അത് പോകുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഇന്ദ്രിയങ്ങളെയാണ് നമ്മൾ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലാണ് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് വരും? അതിന്റെ കടിഞ്ഞാൺ ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്? മനസ്സിൽ വരും അല്ലെ? അപ്പൊ മനസ്സ് ബുദ്ധിയെ കൊണ്ടുവരും. അപ്പൊ ബുദ്ധി മനസ്സിനോട് പറയും. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യുമ്പോ സ്വാഭാവികമായിട്ടും എങ്ങനെ വരും? നമ്മളിപ്പോ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല് നമുക്കിപ്പോ ഒരു ഐസ്ക്രീം കഴിക്കണം. അപ്പൊ വയ്യാതിരിക്കുകയാണ്, നമുക്കിപ്പോ ഒരു ഐസ്ക്രീം കഴിക്കണം നമുക്ക് തോന്നാണ്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയത്തിനാണ് അത് തോന്നുന്നത്. ഐസ്ക്രീം കഴിക്കുന്നത് തോന്നുന്നത് ആർക്കാണ്? ഇന്ദ്രിയത്തിനാണ് തോന്നുന്നത്. അപ്പൊ ഇന്ദ്രിയത്തിന് തോന്നുമ്പോ അത് സ്വാഭാവികമായിട്ടും അടുത്ത സെക്ഷനിലേക്ക് പോകും. അപ്പൊ അടുത്ത സെക്ഷനിലേക്ക് പോകുമ്പോ നമ്മളെ ബുദ്ധി എന്ത് വിചാരിക്കും? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാല് ആ ബുദ്ധി എന്ത് പറയും? അത് കഴിക്കാൻ പാടില്ല നമ്മൾ അല്ലെ? കഴിക്കാൻ പാടില്ല. അപ്പൊ മനസ്സിനോട് പറയാണ് നമ്മളിപ്പോ ഐസ്ക്രീം കഴിക്കാൻ പാടില്ല, കാരണം നമുക്ക് സുഖമില്ലാത്തതാണ്, നമുക്കത് കഴിക്കാൻ പാടില്ല. അപ്പൊ അവിടെ എന്ത് സംഭവിക്കും? അത് കഴിക്കില്ല. അതല്ലാതെ ഇന്ദ്രിയങ്ങളുടെ ഇഷ്ടത്തിനാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ഇന്ദ്രിയങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ബുദ്ധിയുടെ കയ്യിൽ കൺട്രോൾ ഇല്ല. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ബുദ്ധിയുടെ കയ്യിൽ കൺട്രോൾ വരുമ്പോ സ്വാഭാവികമായിട്ടും അതനുസരിച്ച് മനസ്സിൽ പറയും, ചെയ്യാൻ പാടില്ല എന്ന് പറയും, അതനുസരിച്ച് ചെയ്യും. അതല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്ദ്രിയങ്ങൾ പറഞ്ഞനുസരിച്ച് മനസ്സ് എന്ത് ചെയ്യും? നമ്മൾ ഐസ്ക്രീം മേടിച്ചു, നമ്മൾ കഴിച്ചു, നമുക്ക് അസുഖം വന്നു, വീണ്ടും നമ്മൾ ഡോക്ടറെ അടുത്ത് പോകേണ്ടി വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിച്ചിരിക്കണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലാണ് നമുക്ക് ഇതൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാനും സാധിക്കുന്നത്. അപ്പൊ പിന്നെ ബുദ്ധിക്ക് കൺട്രോൾ ചെയ്യാനും പറ്റും. അപ്പൊ എന്ത് സംഭവിക്കും? ആ പറയുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ നടക്കുന്നതും ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇവിടെ നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോപ്യവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे, हरि हरि बोल. हरे कृष्णा. हरे कृष्ण माताजी, प्रणाम. हरे कृष्ण माताजी. हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി. നോക്കാം. हरे कृष्ण माताजी. हरे कृष्ण माताजी. हरे कृष्ण माताजी, प्रणाम माताजी. ക്വസ്റ്റ്യൻ ആൻസർ എടുക്കാം നമുക്ക്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ എടുത്തിട്ടുണ്ടോ ആരെങ്കിലും? ഞാൻ മൊബൈൽ എടുക്കട്ടെ. എടുത്തിട്ടുണ്ട് മാതാജി. ഒന്ന് പറഞ്ഞോളൂ മാതാജി. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ. പരമാത്മാവ് സാക്ഷാത്കാരമല്ലേ? ഇന്നലത്തെ അല്ലേ മാതാജി? ഇന്നത്തെ മൂന്നാമത്തെ തത്തേകം വദ എന്നതിന്റെ അർത്ഥം. തദ്ദേകം വധ തത് ഏകം വധ. ആ ഒന്നിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ അല്ലെ? അർജുനൻ എന്താ പറഞ്ഞത്? ഏറ്റവും ശ്രേയസ്കരമായ ആ ഒന്നിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ? എന്താ മാതാജി? തത് ഏകം വധ. ആ ഒന്നിനെ കുറിച്ച്, എനിക്ക് ശ്രേയസ്കരമായ ആ ഒന്ന്, അതേതാണോ അതിനെ കുറിച്ച് പറഞ്ഞു തരാനാണ് ഇവിടെ അർജുനൻ പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം ഏതാണ്? ചതുർത്ഥാശ്രമങ്ങൾ ഏതെല്ലാം? ചതുർത്ഥാശ്രമങ്ങൾ ഏതൊക്കെയാണ്? സന്യാസം. ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. അതാണ് 4 ആശ്രമങ്ങൾ പറയുന്നത്. അടുത്തത് എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? എന്താണ്? വിഷ്ണു. യജ്ഞം എന്നാൽ വിഷ്ണു എന്നാണ് അർത്ഥമാക്കുന്നത്. കിട്ടി. യജ്ഞം എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? യജ്ഞം യജ്ഞം എന്നാല് വിഷ്ണു. വിഷ്ണു. 4 യുഗങ്ങൾ ഏതെല്ലാം? 4 യുഗങ്ങൾ ഏതൊക്കെയാണ്? അടുത്ത ചോദ്യം. ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സത്യയുഗത്തില് പറഞ്ഞിരിക്കുന്ന യജ്ഞം, ധ്യാനം. അടുത്തത്
ത്രേതായുഗത്തില് യജ്ഞ ദ്വാപരയുഗം വിഗ്രഹാരാധന കലിയുഗത്തിൽ മാത്രമാണ് നാമസങ്കീർത്തന ത്രിഗുണങ്ങൾ ഏതെല്ലാമാണ്? സത്വഗുണം തമോ ഗുണം. ഗുണം രജോ ഗുണം തമോ ഗുണം. ഗുണം തമോ ഗുണം. 30ാമത്തെ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത്? കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിക്കണം എന്നാണ് പറഞ്ഞത്. അതെ, കർമ്മങ്ങളെല്ലാം ഭഗവാൻ അർപ്പിച്ച് അങ്ങനെ മാത്രല്ല പൂർണ്ണ എന്താണ് പറഞ്ഞിരിക്കുന്നത്? പൂർണ്ണജ്ഞാനം ലാഭേച്ഛയോ ഉടമസ്ഥാവകാശമോ ഇല്ലാതെ, ബോധമോ ഇല്ലാതെ, അലസതയും ഇല്ലാതെ ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. കർമ്മങ്ങളെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഉടമസ്ഥാവകാശ ബോധം ഉണ്ടാവാൻ പാടില്ല, പിന്നെ അലസതയും ഉണ്ടാവാൻ പാടില്ല. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തോടെ ലാഭേച്ഛ ഇല്ലാതെ ചെയ്യാനാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. 32ാമത്തെ ശ്ലോകത്തില് പൂർണ്ണത എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥാക്കുന്നത് ഞാൻ പറഞ്ഞില്ല. എന്താ പറയുന്നത്? പൂർണ്ണത എന്ന് പറഞ്ഞാല് മനസ്സിലായോ എന്താണ് പൂർണ്ണത? അസൂയയില്ല, അനുസരിക്കാതെ ജീവാത്മാവിനെ പരമാത്മാവുമായിട്ട് ബന്ധിപ്പിക്കുമ്പോൾ പൂർണ്ണത. അതെ, അതായത് നമ്മളെ പരിപൂർണത എന്ന് പറയുന്നത്, നമ്മളെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എപ്പോഴെങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്? നമ്മളെ ഇവിടുന്ന് നമ്മളെ വീട്ടിലേക്ക് തിരിച്ചു പോകാം അല്ലെ? അങ്ങനെയാണ് പറഞ്ഞത്. അതായത് നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മളെ ജീവാത്മാവിനെ പരമാത്മാവുമായിട്ട് ബന്ധിപ്പിക്കുക, അതാണ് പരിപൂർണത എന്ന് പറയുന്നത്. പരിപൂർണത എന്ന് പറഞ്ഞാല് നമ്മളെ ആത്മാവിനെ പരമാത്മാവുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് പൂർണ്ണത എന്ന് പറയുന്നത്. 36ാമത്തെ ശ്ലോകത്തിൽ ഭഗവാനെ അർജുനൻ എങ്ങനെയാ സംബോധന ചെയ്യുന്നത്? വൃഷ്ടികുലത്തിൽ പിറന്നവനെ എന്നാണ് പറയുന്നത്. ഇഹലോകത്തിലെ ശത്രു ഇഹലോകത്തിലെ ശത്രു കാമം. പൊടി മൂടിയ കണ്ണാടി എന്തിനെ സൂചിപ്പിക്കുന്നു? പക്ഷി മൃഗം മൃഗാദികളുടെ പക്ഷിമൃഗാദികളുടെ എന്താണ്? കാമത്തെ ഉള്ളിലിരിക്കുന്ന കാമാവരണം ചെയ്തിരിക്കുന്നതാണ് സൂചിപ്പിക്കുന്നത്. ഇരിപ്പിടങ്ങൾ ഏതൊക്കെയാണ്? ഇതാണ് കേട്ടില്ല ടീച്ചർ. ആത്മാവ്, ഇരിപ്പിടങ്ങള് ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ അതാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. ഇത്രയല്ലേ ഉള്ള ചോദ്യങ്ങള്? കഴിഞ്ഞല്ലോ. പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ട്?